പ്രാപിച്ചിരിക്കുന്ന ഈ ദാസന്റെ ആത്മാവിന് വേണ്ടിയും ഇപ്പോൾ ഞങ്ങൾ നിനക്ക് അണയ്ക്കുന്നതായ ഈ പരമുള്ള ധൂപം കൈക്കൊണ്ട് പാപപരിഹാരത്തിനും മോചനത്തിനും തിരുസന്നിധിയിലുള്ള മുഖപ്രസന്നതയ്ക്കും ഇവനെ അർഹനാക്കേണമേം. മോറാൻ വാലോഹാൻ ലവൽ മീൻ കൈക്കൊള്ളുകനാഥ നിൻദാസൻ തൻ സംസ്കാരി ഞങ്ങളണേച്ചോരി പരിമളധൂപം ഇതിനാൽ നിൻ ശരണേം മരണമടഞ്ഞോർക്കാശ്വാസം സ്മൃതിയോടൊപ്പം നീ നൽകിയിടണമേം. ജീവ പ്രദരാജൻ മഹിമയിൽ വാനത്തീന്നു മുതി ചേകും മൃതരാം അഖിലർക്കും ജീവൻ ഒന്നായി മൃതരെല്ലാം കബറിന്നോദ്ധിതരായി പ്രാണൻ നൽകും നിന്നെ സ്തോത്രം ചെയ്തിടും ബാർക്കുമോ സ്വഹോല ബോൽ ബ്രോവൽ റുഹു ഗതിശോയൻ ഗാത്രം ഭാഷേ ചുരേലും രുതിരം ബാനം ചെയ്തോലേ ഞാൻ വെടിയാശിയോളിലെന്നാ ലവനെന്നും ജീവിപ്പാൻ ഞാൻ മൃതരായൻ രാവചനം സ്തുത്യാമിനോലം വാദാമുൽവാലം വൽമീനമീൻ സ്നേഹത്തോടെ തീ ശ്രീപായാൽ രക്ഷിച്ചൂന ഇനിയും വന്നീ താദാമ്യരയേറ്റി മഹിമാ പരമാകും ജയവീരഞ്ജീശോ നൃപനി നാസ്തോത്രം ചെയ്താരാധിക്കേണോ ഹൃദയോദ്ധാനെ കരുണബ്ദേ നൽകാ നിന്നിൽ നിദ്രിതരാം നിന്ദാസന്മാർക്കായി സോദരരെ കാൺമീൻ കബറിൽ സംഹാരം
പ്രത്യാഗാരത്തെ മൃത്യുഗണിക്കുന്നു ആദാമീൻ ക്ഷമമോ തിമൃതിയിൽ കേടിൻ മൃതി ലോകത്തിൽ പൊടിയാം മീ ഉലകത്തിൽ മുഖത്തെ വിടുവിൻ കരുണാപൂർണ നിൻ സൃഷ്ടിക്കേകണമേ പുതുമയുവാർപ്പിങ്കൽ ഗരുഡഹോമാനിൽ വന്നേറി കാൺമീൻ മൃതി കൂമ്പാരം പോൽ കൂട്ടിയമാനവർദൻ ദുർഭോഗഗാത്രങ്ങൾ പാഴ്മൺ പാത്രങ്ങൾ ഭീകരമസ്ഥികൾ കൃമികൾ കുടികൊള്ളൂ ഇത് കണ്ടാൽ കാട്ടും തലകർവേഷ്ടന്മാ നശ്വരലോകത്തെ സ്നേഹിപ്പോർവാടും പ്രിയരേസും നിരരെ പാതാളം ഭൂകി സങ്കടരംഗത്തിൽ മ്ലേച്ഛതയെ കാൺമീൻ അഴകെല്ലാം പോയി ചമയങ്ങൾ പാഴായി മോദം നൽകും പരിമേളമില്ലാവിടെങ്ങും ആരയുമോദിക്കും ദുർഗന്ധം പാരം ചർച്ചക്കാരനെയും നേരിടുവാൻ വയ്യാ ശരണേ മൃതരാം ജനകഭ്രാതാക്കൾ സൗഭാഗ്യസ്ഥാനത്തേൽക്കണമാശ്വാസം വംശവിധിക്കായി നീ ആഗതനാകും നാൾ ഉന്നതമാമേറുശലേമിൽ നിന്നടിയാർ മോദാകാരത്തിൽ വിമലന്മാരൊപ്പം സ്തുതി നിത്യം പാടാൻ ഭാഗ്യം നേടേണം സ്വർഗപദേ മൃതരെ ജീവിപ്പിക്കണമേ നിൻ ശരണേ ജീവൻ വിരമിപ്പിച്ചോരാം സകലപരേതർക്കും മോചനമേകണമേ നിന്നൂടെ വണ്ടിനമതിലവർ മോദിക്കണമേ അവരഴിവില്ലാതെ തേജോദാരികളായി മണവറയെ മൂതാൽ പ്രാപിച്ചിടേണം സ്തുതികാരുണ്യത്താൽ സൃഷ്ടിച്ചോൻ ജനകാ സ്തോത്രം ശ്ലീബായാൽ രക്ഷിച്ചോൻ ധനയാ സ്തോത്രം പ്രാണധന പരിശുദ്ധാത്മാവേ ഞങ്ങളിലെപ്പോഴും അശിഹാരക്ഷകനേ കനിവുണ്ടാകണമേ അടിയാരും മൃതരും നിന്നെ എന്നെന്നും സ്തോത്രം പാടിയിടും സോദരരെ കൂടിൻ എന്നെയോർത്തിടുവിൻ നിങ്ങളുടെ സംസർഗം വിട്ടേനെന്നേക്കും യാത്ര പൂരാ പേട്ട പൂജ്യമെനിക്കില്ല എന്നെ കൈ കൊള്ളുവാൻ പ്രിയരെ പ്രാർത്ഥിപ്പേ കൃപയാലെന്നെ മണ്ണാൾ സൃഷ്ടിച്ചു പാതകി ഞാൻ ഭോഗിയിടരുതേ പാതാളം പാതകി ഞാൻ എന്നെ ഞാൻ നിന്നിക്കുന്നു അൻപുടയോനേ നിൻ നൻപാർത്തിക്കും സൃഷ്ടിപദേ സൃഷ്ടി ചെന്നെ നിൻ വടിവിൽ വീഴരുതേ നരകത്തിയിൽ ഞാൻ നാഥാം അങ്ങേറാനെഴുതല്ലെങ്കിൽ തൃക്കാനിവ ഞാൻ മേവട്ടാവ തന്നേവാദികൾ അരയിൽ കേട്ടിടും ശ്ലീബായാം വാളാൽ ആവൽ സ്ഥാനത്തെ നിതരണം ചെയ്യും ഈശൻ ജീവമയൻ കബറിന്നോ
ஏதனிலே கேட்டும் ஜீவன் நீ நேடும் சொர்பாக்யம் போகும் சுத்தன்மாருப்பம் நீயாமோதிக்கும் கேதம் நீங்கிடும் ரிஷகனாம் மீசோ ஜீவதனே என்னே ஜீவிப்பிக்குக நீன் கிருபே ஞான் வாழ்த்து முறியோராகி மேலே நுவாதாரே நார்தரதையால் நாதாதேவாதாசன்னே கணமே புண்ணியம் நின் மகிமோதே நாள்தன்னில் நிறுத்தணமே வலமாயீவனே வல்சலரே பாதாளத்தில் வழியும் பார்ப்பிடவும் பார்த்தான் நீங்களவே விரியான் என்னே இப்போளாகுவானம் செய்து பின்னாலே வந்தோன் தூதன் வீணானின் மீதே வேகம் ஞான் அறியாதென்னே நேரு கூட்டிக்கொண்டையோ போயான் பாந்தவரே காணானல் பாம் நிக்கணமென் அபியார்த்திச்சான் கேட்டில்லன் பாக்கியம் தூதன் வாங்கி செல்லன் கை கூலி ஸ்ரவாம் தாதன் ஸ்துத்தியன் ரட்சகனாம் புத்திரன் வந்தின் கபரினும் பரதி சாயில் சேர்க்கும் ரூஹா ஸ்தோத்ரார்கன் தாசன்னே கணமே புண்ணியம் நின் மகிமோதே நாள் தன்னில் நிறுத்தணமே வலமா மக்களில் அப்பன் கிருப செய்வது போலே தெய்வம் கிருப செய்யும் பூக்குந்திரு வயலில் பூச்செடி போலே பாரிக்குமோ நோலம் பாதாம் நோலம் நீதாமே மரணமடன் ஜீவசரமதுணர்தனமே கபரி நுத்தியானாய் சோமென்கா உரியராய் சோன் உயிரது நின்றே ஜீவன் மிருதர மீவர்க்கும் நல்குந்து கபர்களுள்ளில் நீ பாதாளத்தில் புகனாவிடா ஞானெந்தும் அவன் ஜீவிப்பா அங்கள் தேடும் அறிச்சது ஞானெந்தும் கார்த்த தன்னருளெந்தும் அகத்துவம் முறியோராக അനുഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുന്നവനെയും അനുകൂലത്തിന്റെ ദിവസത്തിൽ നിന്റെ സൃഷ്ടിപ്പിനെ പുത്തനാക്കനുകൂലമാക്കണമേ കർത്താവ് നിന്റെ ആശ്രയത്തെ കുറിച്ച് മരിച്ച് നിന്റെ വരവിനായി നോക്കി പാർക്കുന്ന ഞങ്ങളുടെ മരിച്ചവരെ ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തണമേ അബ്രഹാമിന്റെ ഇസ്ഹാഖിന്റെ യാക്കോബിന്റെ മടിയിൽ അവരെ പാർപ്പിക്കണമേ വന്നവനും വരുന്നവനും മരിച്ചവരെ അനുകൂലമാക്കുന്നവനുമായി വാഴ്ത്തപ്പെട്ടവനാകുന്നു എന്ന് ശരീരങ്ങളും ആത്മാക്കളും ശരിയായിട്ട് നമ്മൾ ചെറിമാറാണമേ ആമീൻ പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും പരിശുദ്ധർവാട് സംബന്ധവും സഹവാസവും നാം ഓരോരുത്തരോടെയും നമ്മൾ ഇന്ന് വാങ്ങിപ്പോയിരിക്കുന്ന പ്രിയദാസിൻ്റെ ആത്മാവിനോടുകൂടിയും വേർപാടിൽ ദുഃഖിതരായിരിക്കുന്ന ഈ കുടുംബാംഗങ്ങളോടുകൂടിയും ഈ നടത്തുവാനിരിക്കുന്ന ശുശ്രൂഷ കാര്യങ്ങളുടെ എല്ലാ ക്രമീകരണങ്ങളോടുകൂടിയും അതൊരു ഭാവവാക്കാന്നോടെയും കാർമ്മികരോടുകൂടി ഇപ്പോഴെപ്പോഴും നേക്കുണ്ടായിരിക്കുമാറാകട്ടെ മൃതശരീരം മാറ്റി വയ്ക്കേണ്ടതാണ്. അതിന് ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ ഈ മുറിയിലോട്ട് ഒന്ന് വരേണ്ടതാണ്. ഈ ഇരിക്കുന്നവരൊക്കെ അല്പം മാറി ഇരിക്കുന്നത് സൗകര്യാർത്ഥമായിരിക്കും. അത് കഴിഞ്ഞ് പ്രത്യേക ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നുണ്ടെങ്കിൽ അതിനുള്ളതായ സമയവും സൗകര്യവും ഉണ്ട്. 10:30 ഭവനത്തിൽ വെച്ചുള്ളതായ സമാപന ശുശ്രൂഷ ആരംഭിക്കേണ്ടതുമാണ് എന്നുള്ള കാര്യം അറിയിക്കണം.
എൻ്റെ വിശ്വാസയാത്രയിൽ നിത്യഭവനമാം സൗഹൃദത്തിങ്കൽ നോക്കി നോക്കി ഞാനും കാത്തിരുന്ന എൻ്റെ സ്വന്ത ഭവനത്തിൽ വിശ്രമിപ്പാൻ എത്തി ഞാനും എൻ്റെ വിശ്വാസയാത്രയിൽ നിത്യഭവനമാം സൗഹൃദത്തിങ്കൽ നോക്കി നോക്കി ഞാനും കാത്തിരുന്ന എൻ്റെ സ്വന്ത ഭവനത്തിൽ വിശ്രമിപ്പാൻ സെറാഫുകൾ ദിനം നാഥനെ വാഴ്ത്തുന്ന ആരവമാണി വീടെല്ലാമെല്ലാം ശുദ്ധന്മാർ പാടുന്നു ദൂതന്മാരാർക്കുന്നു നിത്യ സന്തോഷമാണെൻ ഭവനെ സെറാഫുകൾ ദിനം നാഥനെ വാഴ്ത്തുന്ന ആരവമാണി ശുദ്ധന്മാർ പാടുന്നു ദൂതന്മാരാർക്കുന്നു നിത്യ സന്തോഷമാണ് ശോഭനമാണെൻ്റെ നവ്യഗേഹമതിൻ പട്ടണങ്ങൾ ശുദ്ധ പളുങ്കിൻ കടൽ തീരത്താണെൻ്റെ വിശ്രമ സങ്കേതം കർത്തനൊത്ത് രമ്യകർമ്മ്യങ്ങളാൽ ശോഭനമാണെൻ്റെ നവ്യഗേഹമതിൻ പട്ടണങ്ങൾ ശുദ്ധ പളുങ്കിൻ കടൽ തീരത്താണെൻ്റെ വിശ്രമ സങ്കേതം കർത്തനൊത്ത് അല്ലലില്ല ഒരു ആധിയുമില്ലെൻ്റെ പുത്തൻ യെരൂശലേം വാസമില്ലേ വിശുദ്ധന്മാർഗണം ഹല്ലേലൂയ പാടും ഇമ്പസ്വരം ഞാനും കേട്ടിടുന്നു അല്ലലില്ല ഒരു ആധിയുമില്ലെൻ്റെ പുത്തൻ യെരൂശലേം വാസമില്ലേ വിശുദ്ധന്മാർഗണം ഹല്ലേലൂയ പാടും ഇമ്പസ്വരം ഞാനും കേട്ടിടും മറക്കല്ലേ മനുജാമീയുലകിൽ കർത്താവുവാനിൽ വെളിപ്പേടുമാദിനം സ്വർഗേ വസിപ്പാനൊരുങ്ങിക്കൊള്ളുക നിത്യതയുണ്ടൊരു വാസവുമുണ്ട് മറക്കല്ലേ മനുജാമീയുലകിൽ കർത്താവുവാനിൽ വെളിപ്പേടുമാദിനം സ്വർഗേ വസിപ്പാനൊരുങ്ങിക്കൊള്ളുക എത്തി ഞാനും
എൻ്റെ വിശ്വാസയാത്രയിൽ നിത്യഭവനമാം സൗഹൃദത്തിങ്കൽ. നോക്കി നോക്കി ഞാനും കാത്തിരുന്ന എൻ്റെ സ്വന്ത ഭവനത്തിൽ വിശ്രമിപ്പാൻ. എൻ്റെ വിശ്വാസയാത്രയിൽ നിത്യഭവനമാം സൗഹൃദത്തിങ്കൽ. നോക്കി നോക്കി ഞാനും കാത്തിരുന്ന എൻ്റെ സ്വന്ത ഭവനത്തിൽ വിശ്രമിപ്പാൻ. എത്തി ഞാനും എൻ്റെ വിശ്വാസയാത്രയിൽ നിത്യഭവനമാം സൗഹൃദത്തിങ്കൽ. നോക്കി നോക്കി ഞാനും കാത്തിരുന്ന എൻ്റെ സ്വന്ത ഭവനത്തിൽ വിശ്രമിപ്പാൻ. സെറാഫുകൾ ദിനം നാഥനെ വാഴ്ത്തുന്ന ആരവമാണി വീടെല്ലാമെല്ലാം. ശുദ്ധന്മാർ പാടുന്നു, ദൂതന്മാരാർക്കുന്നു നിത്യ സന്തോഷമാണ് ഭവനെ. സെറാഫുകൾ ദിനം നാഥനെ വാഴ്ത്തുന്ന ആരവമാണി വീടെല്ലാമെല്ലാം. ശുദ്ധന്മാർ പാടുന്നു, ദൂതന്മാരാർക്കുന്നു നിത്യ സന്തോഷമാണ് ഭവനെ. ശോഭനമാണെൻ്റെ നവ്യഗേഹമതിൻ പട്ടണങ്ങൾ. ശുദ്ധ പളുങ്കിൻ കടൽ തീരത്താണെൻ്റെ വിശ്രമ സങ്കേതം കർത്തനൊത്ത്. രമ്യഹർമ്യങ്ങളാൽ ശോഭനമാണെൻ്റെ നവ്യഗേഹമതിൻ പട്ടണങ്ങൾ. ശുദ്ധ പളുങ്കിൻ കടൽ തീരത്താണെൻ്റെ വിശ്രമ സങ്കേതം കർത്തനൊത്ത്. അല്ലലില്ല ഒരു ആധിയുമില്ലെൻ്റെ പുത്തൻ യെരൂശലേം വാസമില്ലേ. വിശുദ്ധന്മാർഗണം ഹല്ലേലൂയ പാടും ഇമ്പസ്വരം ഞാനും കേട്ടിടുന്നു. അല്ലലില്ല ഒരു ആധിയുമില്ലെൻ്റെ പുത്തൻ യെരൂശലേം.
കമ്പം ചീരുക മായ മുൻപുമ്പിൻപു മായാവൻ അൻപോടൻ നാട് തും ദുഃഖം ദാരിദ്രി വീക്കുള്ളു ചേ കൈക്കൂപി ലിക്കു നാട് തീക്കൊണ്ടു പോകും നാടിൻ പാപത്തിൽ വന്ന ശാപക്കാരകൾ മാറ്റി ശോഭീര നീതി വസ്ത്രം ആഭരെ നമായി നൽകും ശോഭി താനീതി വസ്ത്രം ആഭരെ നമായി നൽകും യേശു എന്ന നിസ്ഥാനം ആശയ വേണീലത്രി ആശ്വാസത്തിൻപൂർണ യേശുവിൽ കണ്ണീഞ്ഞാനും ബഹമിന്റെ കർത്താവിൻ്റെ സന്നിനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കാലാകാലങ്ങളിലായി ജീവിക്കുന്ന ദൈവത്തിൻ്റെ മക്കളായി ജീവിക്കാനുള്ള ഭാഗ്യം ലഭിക്കൂ എന്നുള്ളതാണ് ഈ ദാസനം. സ്വർഗത്തിൽ അബ്രഹാം ഇസ്ഹാക്ക് യാക്കോബ് വസിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് നമ്മയും അദൃശ്യമായ കണ്ണുകൊണ്ട് ഈ സഹോദരൻ നോക്കുന്നുണ്ട്. പ്രിയ, ഇത് ദുഃഖിക്കുകയല്ല, ഇത് സന്തോഷത്തിൻ്റെ അവസ്ഥ. നമ്മൾ മരണം വന്നു വന്നു എന്ന് പറഞ്ഞ് ദുഃഖത്തോടുകൂടി കരഞ്ഞ് മറുപടി കൂട്ടി കുറിച്ച് കഴിയുമ്പോൾ തിരുമൂലപുരത്ത് ഓർത്തഡോക്സ് ചർച്ചിൻ്റെ സെമിത്തേരിയിൽ കൊണ്ടുപോയി അടക്കും. എത്ര പേര് പിന്നീട് ഓർക്കും. ഒരു കുർബാനയും ചൊല്ലും പിന്നീട് 40 നടത്തി അതിൻ്റെ കരാർഘോഷം കഴിഞ്ഞാൽ പിന്നെ എത്ര പേരോർക്കും. ഭഗവാനായ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ജ്ഞാനം പ്രാപിപ്പാൻ ബുദ്ധിയില്ലാത്തവനാകണമെന്ന്. നമ്മുടെ ബുദ്ധി ഇനിയും വെല്ലം കിട്ടുമോ, ഇനിയും വെല്ലം കാണുമോ? നമ്മുടെ പ്രാർത്ഥന നമ്മുടേത്, നമ്മുടേത്. മറ്റുള്ളവർക്ക് നമ്മൾ പ്രാർത്ഥിപ്പാൻ കടപ്പെട്ടവരാണ്. ഈ ലോകത്തിലെ ഈ അസുഖം ഒന്ന് വന്ന് ഇപ്പോൾ വേറൊന്നിലേക്ക് എത്തിപ്പെട്ടിരിക്കുക. ഇങ്ങനെ മാറി മറിഞ്ഞ് ലോകമെമ്പാടും വിഷമത്തിൻ്റെ സ്ഥിതിയിൽ ആകപ്പെട്ടിരിക്കുക. ദുഃഖങ്ങളും പ്രയാസങ്ങളും ഇവിടെ ഇപ്പോൾ തിരുമൂലപുരത്ത് 3 മരണമാണ്. അടുപ്പിച്ചടുപ്പിച്ചത് 3 മരണം. കാരണം ദൈവത്തിൻ്റെ വരവ് ആസന്നമായിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. വേഗം ഈ ദാസനെയും ദൈവം വിളിച്ച് വേർതിരിച്ചു. അവൻ ആവശ്യമുള്ളപ്പോൾ അവൻ്റെ ലില്ലിപുഷ്പങ്ങളെ അവൻ വിളിച്ച് വേർതിരിക്കുന്നു. ഈ ദാസനൊപ്പം കണ്ടാലും സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത് തിരുമൂലക്കാരൻ്റെ ഓർമ്മയിൽ വലിയൊരു സംഭവം. ഇവിടെ വന്നാലും ഒക്കെ എന്നെ കണ്ടാണോ ചോദിക്കും, കൊച്ചുകുഞ്ഞ് എന്തുകൊണ്ട്? അങ്ങനെ സ്നേഹം പങ്കുവെക്കുന്ന മക്കളായി ജീവിപ്പാൻ. ഇത് സ്നേഹമല്ല, നിത്യമായ സ്നേഹം, അകാപ്പേലോ. നിത്യമായ സ്നേഹം നമ്മൾ കൊടുക്കണം. മറ്റുള്ളവർക്ക് നമ്മൾ ഈ ലോകത്തിൻ്റെ അവസ്ഥയിൽ പ്രാർത്ഥിക്കണം. നമ്മൾ അവരെയും നമ്മൾ കരുതണം. ലോകത്തിൻ്റെ കോണുകളിൽ പട്ടിണി കിടന്ന് ജെലിവിരി കൊള്ളുന്ന അനേകായിരങ്ങളുണ്ട്. നമ്മൾ ഒരു നേരത്തെ ആഹാരം കഴിച്ചിട്ട് അത് മാറ്റി വെച്ച് എനിക്ക് വേണ്ട, ഇന്നത് വേണ്ട എന്ന് മാറ്റി വെക്കുമ്പോൾ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ പട്ടിണി കിടന്ന് ഈ ലോകത്തോടനുബന്ധിച്ച് നാളെ എന്താണ്, ഇത്തുണ കഴിയുമ്പോൾ എന്താണെന്ന് എനിക്ക് ഞങ്ങൾക്ക് പറയാനൊക്കാത്ത ഒരു സാഹചര്യത്തിലാക്കി വെച്ചിരിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് നിൻ്റെ ആത്മാവിനെ പിന്തുടർന്നു നിൻ്റെ വലത്തേജിനെ താങ്ങുകയും ചെയ്തു. എന്നെ നശിപ്പിപ്പാൻ അന്വേഷിക്കുന്നവർ ഭൂമിയുടെ ആഴങ്ങളിലേക്ക് പ്രവേശിക്കുകയും അവർ വാൽനൽപ്പിക്കപ്പെടുകയും കുഞ്ഞിലേക്ക് ഭക്ഷണമായി തീരുകയും ചെയ്തു. രാജാവ് ദൈവത്തിൽ സന്തോഷിച്ച് അവനെ കൊണ്ട് ആണെറിഞ്ഞവനും പോഴ്ചയുണ്ടാകും. എന്തെന്നാൽ അസത്യം പറയുന്നവർ വായ അടയ്ക്കപ്പെടുമെന്ന് പറഞ്ഞ കണക്ക് ലോകത്തിൽ അടഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്താണ് നാം കാണുന്നത്. അസത്യം കൊണ്ട് ഇതുകൊണ്ട് ജീവിച്ചവരുമുണ്ട്. നമ്മൾ തിരുമൂലപുരത്ത് കണ്ടതാ ഭയങ്കര കാലഘോഷം. ജീവിച്ചവരുമുണ്ട്, ഇവത്തെ വിറ്റപ്പമാക്കിയവരുമുണ്ട്. കൂട്ടത്തിൽ എനിക്ക് പറയുന്നതിന് മടിയില്ല. കാരണം ഞാൻ എൻ്റെ കണ്ണിന് കണ്ട് അതിൻ്റെ ഫലങ്ങളൊക്കെ മനസ്സിലാക്കുക. ഇപ്പൊ അവരുടെ ഒന്നും ശബ്ദം കേൾക്കാനില്ല. എന്റെ ദൈവം വാനിൽ വരാറായെന്നുള്ള വലിയൊരു ശബ്ദമാണ് ഈ ദാസനെയും വിളിച്ച് വേർതിരിച്ചത്. പ്രിയ സഹോദരങ്ങളെ,
നമ്മൾ ദുഃഖമില്ലാതെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഒരു നല്ല യാത്രയായിപ്പ് അന്ത്യം വരെയും എന്റെ കാവൽക്ക് ചേടുവാനന്തി ചേയുള്ള മകൾ ശക്തി നീയെ ദേവാന്തി ചേയുള്ള മകൾ ശക്തി നീയേ എന്നുള്ളതിൻ സർവ നന്മകൾക്ക ഈ ഞാനെന്തു ചെയ്യേണ്ടു നിനക്ക് ശുഭരായിപ്പോഴെന്തു ചെയ്യേണ്ടു നിനക്ക് ശുഭര നന്ദി കൊണ്ടെൻ്റെയുള്ളം നന്നെ നേരെ യുന്നൻ സന്നാഹമോടെ സ്തുതി പാടിയിടുന്ന ദേവാ സന്നാഹമോടെ സ്തുതി പാടിയിടുന്ന എന്നെ അൻപോടു ദിനം തോറും നാൾ തുന്ന പുണ്യ ഡയനന്ദം വന്നനമേ ദേവാ പുണ്യ ഡയനന്ദം വന്നനമേ പാപത്തിൽ നിന്നും എന്നെ കുറിയേടു പനശാപ ശിക്ഷകളേറ്റ ദേവാൽമേജ ദേവശാപ ശിക്ഷകളേറ്റ ദേവാൽമേജ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ ദാസനും എത്തിപ്പെട്ടിട്ടുണ്ട്. മരണം ദുഃഖവും സങ്കടപൂർണ്ണവും ആകുന്നു. നിങ്ങൾ നിങ്ങളുടെ അഹങ്കാരത്തിൽ ചാഞ്ചാടുന്നതിന് സഹോദരരെ എന്നെയോർത്ത് നിങ്ങൾ വിലപിക്കേണ്ട, നിങ്ങളുടെ ആത്മാക്കളെ ഓർത്ത് നിങ്ങൾ വിലപിച്ചോളൂ എന്ന ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ നാം ഈ സഹോദരന് നല്ലൊരു യാത്രയയപ്പ് കൊടുത്ത് സന്തോഷങ്ങളെ വിടുവാൻ ദൈവടയാകട്ടെ. നമുക്ക് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാം. മഹാപരിശുദ്ധൻ നല്ല ദൈവമാനവർത്താവിൽ നിന്നെ സ്തുതിപ്പാൻ ആരാധിപ്പാൻ ഈ ദിവസം നിന്റെ ദാസനോടുള്ള ഭരണത്തിൽ ഞങ്ങൾക്ക് ഒന്നിച്ച് പങ്കു ചേരുവാൻ, ഓരോ മരണവും ഞങ്ങൾക്ക് പുതിയൊരനുഭവമായി തീരുവാൻ നിന്റെ വരവ് എത്രയും പെട്ടെന്നായിരിക്കും എന്ന് വിളിച്ചറിയിക്കുന്ന കാലയളവിൽ ഞങ്ങളും നഗ്നരാകാതെ നിന്റെ വലത്തുഭാഗത്തു നിന്നോട് വന്നു ചേരുവാൻ ഇടയാക്കണം. പ്രകൃതിയൊക്കെ അനുകൂലമാക്കാനും തക്ക സമയത്ത് ശുശ്രൂഷിക്കുകയും മക്കള് ഭാര്യ സഹോദരങ്ങളെ കൂട്ടുകാരെയൊക്കെയും ദേശവാസികളൊക്കെയും നീ ആശ്വസിപ്പിക്കണം. നിന്റെ കൃപ കൂടെ ഇരിക്കട്ടെ. മഹത്വമെല്ലാം അങ്ങേക്ക് യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ. കർത്തൃകാഹിളം യുഗാന്ത്യകാലത്തിൽ ധ്വനിക്കുമ്പോൾ നിത്യമം പ്രഭാത ശോഭിതത്തിൻ പാത്തിലെ രക്ഷപ്പെട്ടൂരക്കേരി കൂടിയാകസി പേർ വിളിക്കും നേരം കാണൂ.
ലൂക്കാന്റെ സുവിശേഷം 14-ാം അധ്യായം. വാരിക്കുമോ നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോരുന്നേ, ദൈവത്തെ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോടെ പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്നു നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഞാൻ പോകുന്ന ഇടത്തേക്കുള്ള വഴി നിങ്ങൾ അറിയുന്നു. തോമസ് അവനോട്, കർത്താവേ നീ എവിടെ പോകുന്നെന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ വഴി എങ്ങനെ അറിയുമെന്ന് പറഞ്ഞു. യേശുവിനോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. നിങ്ങൾ എന്നെ അറിഞ്ഞുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇന്നു മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, അവനെ കണ്ടുമിരിക്കുന്നു എന്ന് പറഞ്ഞു. ഫിലിപ്പോസ് അവനോട്, കർത്താവേ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം, എന്നാൽ ഞങ്ങൾക്ക് മതി എന്ന് പറഞ്ഞു. യേശു പറഞ്ഞത്, ഞാൻ ഇത്ര കാലം നിങ്ങളോടുകൂടെ ഇരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലയോ ഫിലിപ്പോസേ? എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് നീ പറയുന്നത് എങ്ങനെ? ഞാൻ പിതാവിലും പിതാവെന്നിലുമാകുന്നു എന്നെ നീ വിശ്വസിക്കുന്നില്ലയോ? ഞാൻ നിങ്ങളോടുകൂടെ പറയുന്ന വചനം സ്വയമായിട്ടല്ല സംസാരിക്കുന്നത്, പിതാവേ എന്നിൽ വസിച്ചുകൊണ്ട് തരികയും ചെയ്യും. അവൻ എനിക്കുള്ളതിൽ നിന്ന് എടുത്ത് നിങ്ങൾക്കെ അറിയിച്ചു തരുന്നത് കൊണ്ട് എന്നെ മഹിമപ്പെടുത്തും. പിതാവിനുള്ളതൊക്കെയും എനിക്കുള്ളത്, അതുകൊണ്ടത്രേ അവൻ എനിക്കുള്ളതിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരുന്നു എന്ന് ഞാൻ പറഞ്ഞത്. കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണുകയില്ല, പിന്നെയും കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണും. അവന്റെ ശിഷ്യന്മാരിൽ ചിലർ, കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണുകയില്ല, പിന്നെയും കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണുമെന്ന് പിതാവിന്റെ അടുക്കൽ പോകുന്നുവെന്നും അവൻ നമ്മോട് ഈ പറയുന്നത് എന്ത് എന്ന് തമ്മിൽ ചോദിച്ചു. കുറഞ്ഞോന്നെന്നെ ഈ പറയുന്നത് എന്താവുന്നു? അവൻ എന്ത് സംസാരിക്കുന്നുവെന്ന് നാം അറിയുന്നില്ല എന്ന് അവർ പറഞ്ഞു. അവർ തന്നോട് ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നേ അറിഞ്ഞു. യേശു അവരോട് പറഞ്ഞത്, കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് എന്നെ കാണുകയില്ല, പിന്നെയും കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് എന്നെ കാണും എന്നേ ഞാൻ പറയാൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ ചോദിക്കുന്നുവോ? ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞ് വിലപിക്കും, ലോകമോ സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. സ്ത്രീ പ്രസവിക്കുമ്പോൾ തൻ്റെ നാഴിക വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ട്. കുഞ്ഞിനെ പ്രസവിച്ച ശേഷമോ ഒരു മനുഷ്യൻ ലോകത്തിലേക്ക് പിറന്നിരിക്കുന്ന സന്തോഷ നിമിത്തം അവൾ തൻ്റെ കഷ്ടം പിന്നെ ഓർക്കുന്നില്ല. അങ്ങനെ നിങ്ങളും ഇപ്പോൾ ദുഃഖം കൊണ്ട്, എങ്കിലും ഞാൻ പിന്നെയും നിങ്ങളെ കാണും, നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ സന്തോഷമാരും നിങ്ങൾ നിന്നെ എടുത്തു കളയുകയുമില്ല. അന്ന് നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയില്ല. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ എൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് തരും. ഇന്നുവരെ നിങ്ങൾ എൻ്റെ നാമത്തിലൊന്നും അപേക്ഷിച്ചിട്ടില്ല, അപേക്ഷിക്കുവീൻ, എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം നിങ്ങൾക്ക് ലഭിക്കും. ഇത് ഞാൻ സദൃശമായി നിങ്ങളോട് സംസാരിക്കുന്നു, എങ്കിലും ഞാൻ സദൃശമായി നിങ്ങളോട് സംസാരിക്കാതെ പിതാവിനെ സംബന്ധിച്ച സ്പഷ്ടമായി നിങ്ങളോട് അറിയിക്കാൻ നാഴിക വരുന്നു വന്നു. നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിതാവിനോട് അപേക്ഷിക്കും എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ എന്നെ സ്നേഹിച്ചു, ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു എന്നെ വിശ്വസിച്ചിരിക്കൊണ്ട് പിതാവ് താനും നിങ്ങളെ സ്നേഹിക്കുന്നു. ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ട് ലോകത്തിൽ വന്നിരിക്കുന്നു, പിന്നെ ഈ ലോകത്തെ വിട്ട് പിതാവിൻ്റെ അടുക്കൽ പോകുന്നു. അതിനെ അവൻ്റെ ശിഷ്യന്മാർ, ഇപ്പോ നീ സാദൃശ്യമൊന്നും പറയാതെ സ്പഷ്ടമായി സംസാരിക്കുന്നു, നീ സകലവും അറിയുന്നുവെന്നും ആരും നിന്നോട് ചോദിക്കുവാൻ നിനക്ക് ആവശ്യമില്ല എന്നും ഞങ്ങളിപ്പോൾ അറിയുന്നു. ഇതിനാൽ നീ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. യേശു അവരോട്, ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുവോ? നിങ്ങൾ ഓരോരുത്തരും താന്താൻ്റെ സ്വന്തത്തിലേക്ക് പിതാവ് പതറിപ്പോവുകയും എന്നെ ഏകനായി വിടുകയും ചെയ്യുന്ന നാഴിക വന്നിരിക്കുന്നു, വന്നുമിരിക്കുന്നു. പിതാവ് എന്നോടുകൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഏകനല്ലാതാനും നിങ്ങൾക്ക് എൻ്റെ സമാധാനം ഉണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു.
ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ദൈവമേ യേശു നിനക്ക് യോഗ്യമാവുന്നു, ബാരക്കുമോ. ശുദ്ധ സ്തുതിക്കും വീടേ ദൈവ മക്കൾക്കുള്ള ശ്രേയമേ, പരിലസിക്കും സ്വർണ തിരുവീഥിയിൽ അതികുതുകാലിന്നു ഞാൻ ചേർന്നിടുമോ. വാനവര് സ്തുതിനാദം സദമുഴങ്ങും ശാലേമിൽ, വാനവര് സ്തുതിനാദം സദമുഴങ്ങും ശാലേമിൽ ഇന്നു ഞാൻ ചേർന്നിടുമോ. പരസുദനെ ഇന്നു ഞാൻ ചേർന്നിടുമോ, പരസുദനെ ഇന്നു ഞാൻ ചേർന്നിടുമോ, പരസുദനെ ഇന്നു ഞാൻ ചേർന്നിടുമോ. മുത്തിനാൽ നിർമ്മിതമായി ഉള്ള പന്ത്രണ്ട് ഗോപുരമേ, തവ മഹത്വം കണ്ടിട്ടങ്ങാനന്ദിപ്പാൻ മമ കൺകൾ പാരം കൊതിച്ചിടുന്നേ. വാനവര് സ്തുതിനാദം സദമുഴങ്ങും ശാലേമിൽ, വാനവര് സ്തുതിനാദം സദമുഴങ്ങും ശാലേമിൽ ഇന്നു ഞാൻ ചേർന്നിടുമോ. പരസുദനെ ഇന്നു ഞാൻ ചേർന്നിടുമോ, പരസുദനെ ഇന്നു ഞാൻ ചേർന്നിടുമോ, പരസുദനെ ഇന്നു ഞാൻ ചേർന്നിടുമോ. അന്ധതയില്ല നാടേ ദൈവ തേജസ്സൻ മിന്നും വീടേ, തവ വിളക്കാം ദൈവത്തിൻ കുഞ്ഞാടീനെ, അളവെന്നെ പാടി സ്തുതിച്ചിടും ഞാൻ. വാനവര് സ്തുതിനാദം സദമുഴങ്ങും ശാലേമിൽ, വാനവര് സ്തുതിനാദം സദമുഴങ്ങും ശാലേമിൽ ഇന്നു ഞാൻ ചേർന്നിടുമോ. പരസുദനെ ഇന്നു ഞാൻ ചേർന്നിടുമോ, പരസുദനെ ഇന്നു ഞാൻ ചേർന്നിടുമോ, പരസുദനെ ഇന്നു ഞാൻ ചേർന്നിടുമോ. കഷ്ടതയില്ല നാടേ ദൈവഭക്തരൻ വിശ്രമമേ, പുകപ്പെഴുകും പുത്തനേരുശലേമേ, തിരുമാർവേലിന്നു ഞാൻ ചാരിടുമോ. വാനവര് സ്തുതിനാദം സദമുഴങ്ങും ശാലേമിൽ, വാനവര് സ്തുതിനാദം സദമുഴങ്ങും ശാലേമിൽ ഇന്നു ഞാൻ ചേർന്നിടുമോ. പരസുദനെ ഇന്നു ഞാൻ ചേർന്നിടുമോ, പരസുദനെ ഇന്നു ഞാൻ ചേർന്നിടുമോ, പരസുദനെ ഇന്നു ഞാൻ ചേർന്നിടുമോ. ശുദ്ധവും ശുഭ്രവുമായുള്ള ജീവജലനാധിയിൻ ഇരുകരയും ജീവവൃക്ഷഫലങ്ങൾ, പരിലസിക്കും ദൈവത്തിനുധ്യാനമേ. വാനവര് സ്തുതിനാദം സദമുഴങ്ങും ശാലേമിൽ, വാനവര് സ്തുതിനാദം സദമുഴങ്ങും ശാലേമിൽ ഇന്നു ഞാൻ ചേർന്നിടുമോ. പരസുദനെ ഇന്നു ഞാൻ ചേർന്നിടുമോ, പരസുദനെ ഇന്നു ഞാൻ ചേർന്നിടുമോ, പരസുദനെ ഇന്നു ഞാൻ ചേർന്നിടുമോ. കർത്തൃസിംഹാസനത്തിൻ ചുറ്റും വീണകൾ മീട്ടിടുന്ന സുരവരരെ ചേർന്നങ്ങു പാടിടുവാൻ, പുരുമോദം പാരം വളരുന്ന ഹോ
ശാലേമിൽ മാനവര സ്തുതി നാദം സദമുഴങ്ങും ശാലേമിൽ ഇന്നു ഞാൻ ചേർന്നിടുമോ പരസുദനെ എന്നു ഞാൻ ചേർന്നിടുമോ പരസുദനെ എന്നു ഞാൻ ചേർന്നിടുമോ പരസുദനെ എന്നു ഞാൻ ചേർന്നിടുമോ വന്യ ആചാര്യശ്രേഷ്ഠർ സന്നിഹിതരായിരിക്കുന്ന ഏവരുമേ ദൈവ തിരുനാമത്തിന് സ്തോത്രം. നീതിമാനായ യഹോവ പറയുന്നു, യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാം യഹോവിൻ്റെ പുസ്തകത്തിലേക്ക് നോക്കുമ്പോൾ അവിടെ നമ്മെ ആഹ്വാനം ചെയ്യുന്നു, നമ്മോടായി സംസാരിക്കുന്നു. സകലവും നഷ്ടപ്പെട്ട യോ ദൈവത്തെ സ്തുതിക്കുന്നതായിട്ട് നമുക്ക് കാണാം. എബ്രായരുടെ പുസ്തകത്തിൽ ഹാബേൽ മരിച്ചിട്ടും അവൻ സംസാരിക്കുന്നതായിട്ട് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഞാനിവിടെ ജ്ഞാനിയായ ശലോമോൻ പറയുന്നു. എന്താണ് പറയുന്നത്? നല്ലൊരു മരണം നടന്ന് വേണ്ട ശുശ്രൂഷ കർമ്മങ്ങളൊക്കെ നടത്തി സംസ്കാരം ചെയ്യുന്ന ഒരു വ്യക്തി ഭാഗ്യവാനെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ആയതിനാൽ ഈ ലോകത്തിലേക്ക് നാം ഓരോരുത്തരും വന്നു, നമ്മെ ഈ താൽക്കാലിക ലോകത്തിൽ നിന്ന് പരമപിതാവിൻ്റെ ഇഷ്ടപ്രകാരം വിളിക്കുന്നു. അങ്ങനെ ഈ 57 വർഷക്കാലം ഈ താൽക്കാലിക ലോകത്തിൽ ജീവിച്ച് നമ്മിൽ നിന്ന് വേർപിരിഞ്ഞ ഈ സഹോദരൻ ദൈവത്തിൻ്റെ ആത്മാവ് നിത്യശാന്തിക്കായി ഇതാ ഞാനിതാ പോകുന്നു സൃഷ്ടാവിൻ്റെ മുൻപിലേക്ക്. അവിടെ ഞാൻ പോകുന്നത് എന്തിനാണെന്ന് ഈ എല്ലാ ശുശ്രൂഷകളും നമ്മോട് വെളിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ നാം നമ്മൾ ഈ ലോകത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളുടെയും ഈ പ്രപഞ്ചത്തിൻ്റെ ഉടയവൻ്റെ മുൻഭാഗം നാം വെളിപ്പെടുത്തേണ്ടതാകുന്നു. നാം എപ്പോൾ മരിക്കും, എങ്ങനെ മരിക്കും, എവിടെ വെച്ച് മരിക്കുമെന്നൊന്നും തന്നെ ഒരിടത്തും പറയുന്നില്ല. അങ്ങനെ ദൈവഹിതപ്രകാരം മാറ്റപ്പെട്ട ഈ പിതാവെ, ഈ സഹോദരൻ്റെ ആത്മാവ് പ്രകാശസ്ഥലത്ത് വസിപ്പാൻ നക്കവണ്ണം നാമെല്ലാവരും ഒത്തുചേർന്ന് പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കുമെന്ന് പറയുന്നു. അങ്ങനെ ഞാൻ മറിയാമ്മയുടെ കുടുംബത്തിൻ്റെ, ആറാട്ടുപുഴ അരിത്തകൾ കുടുംബത്തിൻ്റെ എല്ലാ അനുശോചനവും രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you.
പാപന ശുശ്രൂഷ ആരംഭിക്കുകയാണ്. കർത്താവേ, നിൻ രക്തശരീരങ്ങൾ കൈക്കൊണ്ട് ഭക്തരതായി മരിച്ചോ കരുളണമേ, നല്ലൂർണ നിന്റെ മഹത്വമുദിക്കും നിൽക്കണം അവർ വലഭ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. തന്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറയപ്പെട്ടിരിക്കുന്ന ബലവാനായ ദേവനുമരാൻ പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ സ്തുതി. ദൈവമായ നാമത്തിൽ വന്നവരെ പരിപാലിക്കുന്നവരാൻ പാഴ്ത്തപ്പെട്ടവനാകുന്നു. ഉയരങ്ങളിൽ സ്തുതി. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മണ്ണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. വണ്ണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. നീ പരിശുദ്ധനാകുന്നു. വണ്ണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരവും ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നിനക്ക് സ്തുതി. ഇഷ്ടാവേ, നിനക്ക് സ്തുതി. പാപികളാതിനുടെ ആരോട് കരുണ ചെയ്യുന്ന മശിഹാ രാജാവേ, നിനക്ക് സ്തുതി. പാറയ്ക്കുമ്പോൾ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണം. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള പൊതുക്കു തരണമേ. ഞങ്ങളുടെ കാരോട് ഞങ്ങൾ ക്ഷമിച്ചത് പോലെ ഞങ്ങളുടെ പാവോട് ഞങ്ങളോട് ക്ഷമിക്കണമേ. പരിശുദ്ധേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ. വിനിയോ ദുഷ്ടങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്നിട്ട് ആ രാജ്യ ശക്തിയും മഹത്വം എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവിനോടുകൂടെ നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവൾ നീയാവുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് ക്ഷമിച്ചുക വാഴ്ത്തപ്പെട്ടവനാവുന്നു. ശുദ്ധമുള്ള നീ വന്നു പറയുമേ, തമ്പുരാന്റെ അമ്മേ, പാവിളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴെപ്പോഴും ഞങ്ങളുടെ മനസമയത്തിലും ദേവതമ്പുരാന്റെ വേഴ്ചകളാണമേ. ആമീൻ. ബലഹീനരും പാപികളുമായി ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ടിലോളം നീക്കം ചെറിയപ്പെടുമാറാകണമേ. ആമീൻ. കരുണയുള്ള ദൈവമായ കർത്താവേ, നിന്നിൽ ഞങ്ങൾ അഭയം പ്രാപിച്ചുകൊണ്ട് അവിടുത്തെ കൽപ്പന പ്രകാരം നിദ്ര പ്രാപിച്ചിരിക്കുന്ന ഈ ദാസന്റെ ആത്മാവിന് വേണ്ടി അപേക്ഷിക്കുന്നു. കർത്താവേ, ദുഷ്ടന്മാരായ മത്സരക്കാരുടെ വലകളിൽ നിന്നും അദൃശ്യമായ അന്ധകാര സേനകളിൽ നീ ദാസനെ സംരക്ഷിച്ച് നീതിമാന്മാരുടെ കൂട്ടത്തിൽ രക്ഷാസ്ഥാനത്ത് ചെന്നു ചേരുവാനും നിന്റെ വിശുദ്ധന്മാരോടൊരുമിച്ച് എന്നേക്കും വസിക്കുവാനും ഇവനെ സംഗതിയാക്കണമേ. സംരക്ഷകനാഥാദേവാലേ ും പകലും തിരുമുമ്പിൽ കേണേ പൂകെട്ടിൻ പ്രാർത്ഥന നിൻ സവിതം ഹാലേ ലൂയ്യൗഹാലേ ലൂയ്യാ ശ്രദ്ധിച്ചിടണമൻ യാചനയെ എന്നെ മോഹിച്ചന്നാൽമം ഹാലേ ലൂയ്യൗഹാലേ കുഴിയിൽ പെട്ടോരെ പോലായൻ ഹാലേ ലൂയ്യ തുണയറ്റോരോടൊത്തെ ഞാൻ പാറയ്ക്കുമോ. ഓലം വാദാമൽ ഓലം വൽമീനാമീർന്നോരേ സൗഭാഗ്യം നിങ്ങൾ കുത്താനത്തിൻ നാളിൽ ഉൾക്കൊണ്ടോരുയിരൻ തിരുമയും മോചനമേകും തിരുരക്തമതും നിങ്ങളെ നിർത്തേടും വലഭാഗ സോമൻകാലോ എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് കരുണയും മനോഗുണവും യാചിക്കണം. കരുണ്യവാനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ. സ്തോത്രവും പ്രഭയും പേഴ്ചയും മാഞ്ഞു പോകാത്ത നല്ല ഉന്നതിയും സദായിപ്പോഴും ഇടപെടാതെ കരേറ്റുവാനടി ഞങ്ങൾക്ക് സംഗതിയാകണമേ. മരിച്ചവരെ ജീവിപ്പിക്കുന്നവനും കബറടക്കപ്പെട്ടവരെ എഴുന്നേൽപ്പിക്കുന്നവനും ന്യായാധിപതിമാരുടെ ന്യായാധിപതിയുമായ കർത്താവിനെ സ്തുതിയും.
തൻ്റെ ദാസൻ്റെ ശവസംസ്കാര ശുശ്രൂഷ ഞങ്ങൾ നിർവഹിക്കപ്പെടുന്നതായ ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും ഞങ്ങളുടെ ആയുസ്സുകളുടെ ദിവസങ്ങളൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും ഈ സുഗന്ധതൂവത്തോടൊന്നിച്ച് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഉഗ്ലഹുൻ യൗമോ സ്വതഹായവൽ മീൻ ആദിയിലുണ്ടായിരുന്നവനും ഇപ്പോഴുള്ളവനും എന്നേക്കും നിലനിൽക്കുന്നവനും തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ വിശുദ്ധ മാലാഖമാരോടുകൂടെ പരിപാലിക്കുന്നവനുമായ വിശ്വാദംബരാനെയും സംഖ്യാതീതമായ നിരകളും ഗണങ്ങളും പതിനായിരങ്ങളും തിരുവുമ്പാകെ പരിഭ്രമിച്ച് പറിച്ചുകൊണ്ട് നിൽക്കുന്നു. ഭയങ്കരന്മാരായ ക്രോവേന്മാരും സ്ഥിരതയുള്ള ഗണങ്ങളും സ്വർഗീയ മേഘങ്ങളിൽ നിന്നെ ആഘോഷിക്കുന്നു. നിന്റെ ഉഗ്രമായ ശബ്ദത്തിൽ നീ ഉദ്ഘോഷിക്കുമ്പോൾ മരണം വീണുപോകുകയും പാതാളം നശിച്ചു പോവുകയും ആദിഭൂതങ്ങൾ അഴിഞ്ഞു പോവുകയും ഭൂമിയിൽ ദ്രവിച്ചു ചേർന്നു പോയ സർവ്വശരീരങ്ങളും പുനരായി സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. സകലത്തിൻ്റെയും സൃഷ്ടാവും നിർമ്മിതാവും എന്ന നിലയിൽ സൃഷ്ടിശക്തിയുള്ള വചനത്താൽ നീ വീണ്ടും അവയെ സജ്ജീകരിക്കുന്നു. നന്മയാകട്ടെ തിന്മയാകട്ടെ അവനവൻ പ്രവർത്തിച്ചിട്ടുള്ളവയെക്കുറിച്ച് സമാധാനം ബോധിപ്പിക്കുവാനായി സകല വംശങ്ങളും ഗോത്രങ്ങളും പരിഭ്രമജനകവും ഭയങ്കരവുമായ നിന്റെ സിംഹാസനത്തിനു മുമ്പാകെ വന്നുകൂടുകയും ചെയ്യുന്നു. ബലവാനും കാരുണ്യവാനുമായ ദൈവമായ കർത്താവേയും ഇവയെല്ലാം സംഭവിക്കുകയും പ്രവർത്തിക്കപ്പെടുകയും ചെയ്യുന്നതായ ആ സമയത്ത് നിന്നിലുള്ള പ്രത്യാശയോടെ നിദ്ര പ്രാപിച്ചിരിക്കുന്ന ഈ സഹോദരനെയും നിന്റെ വലതുഭാഗത്ത് നിർത്തിക്കൊള്ളണമേ. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ഏവനും എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. അവസാന ദിവസത്തിൽ ഞാൻ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്നും ജീവനുള്ള തിരുവായി കൊണ്ടാളി ചെയ്തിട്ടുള്ളതായ ആ വചനം ഞങ്ങളിലും ഈ ദാസനിലും നിറവേറ്റണമേ. ഞങ്ങളെ ഞങ്ങളുടെ വാങ്ങിപ്പോരും നിൻ്റെ വലതുഭാഗത്ത് നിന്നുകൊണ്ട് നിൻ്റെ കരുണയെ ദർശിക്കുകയും നിനക്ക് നിൻ്റെ പിതാവിനും പരിശുദ്ധ റൂഹായിരിക്കും സ്തുതി സ്തോത്രവും കരയേറ്റുകയും ചെയ്യുമാറാകണമേ. ഹോശോ വബുക്കുൽ സുബാൻ ലോൽമീൻ ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും നാം കൈക്കൊള്ളപ്പെടുമാറാകട്ടെ. പൗലോസ് എഴുതി മൃതിമശിഹായിൽ പ്രാപിച്ചോരെ മരണം ബാധിക്കില്ലെന്നേവം മശിഹാനിദ്രാവശരായോർ ഘോഷിച്ചാൻ ശാസ്ത്രീശൻ. ബലവാനും മഹാകാരുണ്യവാനും ദയാലുവുമായ ദൈവമായ കർത്താവേയും തിരുസന്നിധിയിലേക്ക് എടുത്തിരിക്കുന്നതിനാൽ നിദ്ര പ്രാപിച്ചിരിക്കുന്ന ഈ സഹോദരന് വേണ്ടി ഈ സമയത്ത് ഞങ്ങൾ അണയ്ക്കുന്നതായി പരമള ധൂപം കൈക്കൊണ്ട് സ്വർഗീയ ഊർസ്ലേമിൽ മോഹിനീയ വാസസ്ഥലങ്ങളിൽ ഇവനെ ആശ്വസിപ്പിക്കുകയും കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും തിരുമുമ്പാകെയുള്ള മുഖപ്രസന്നതയ്ക്ക് ഇവനെ അർഹനാക്കുകയും ചെയ്യണമേ. ഓറാൻ വാലോഹാൻ ലവൽ മീൻ നുകരുന്നോനു കടും കൈപ്പാണി മരണ കാസം വരിക ജവം പോകാമുടയോൻ നിന്നെ ആരായും നിന്നാത്മാവോ ദാദൂതൻ ചൊല്ലും നേരം പാരം ഘോരം ഖേദകരം കണ്ണീർ കവിളിലൊഴുക്കിക്കൊണ്ട് ആത്മാവോതുന്നു ശാന്തിയൊടുത്താനത്തോളം തനുവേ നിവസിക്കാഹാലേ ലുയ്യ ഊഹാലേ ലുയ്യ. ഞാൻ വൈദേശികൻ എന്നേ വംചൊന്നിടും ആത്മം ആൾ വിട്ടുടയോൻ വിട്ടതിനാൽ നിൽപ്പാൻ താരമില്ല പ്രേഷിതനെന്നോ ദേവം ഭാഷിച്ചു ആലയവാസം കൈവെടിയുക വരിക കർത്താവരുളിയ നാൾ വരെയും ഞാൻ മേവിയാതാകും മോഹന നശ്വര മന്ദിരമേ വാഴ്ക ശുഭം മെയ്യേ ആലേലുയ്യ ുസുതാ വഴിയാത്രയിലൻ ബാധേയം നീയാം ജഗതി പോഷകനെ പശിയിൽ
നീ എന്നെ പോറ്റി ഞാനെരിയരുതേ നിൻ ധനുരുധിരങ്ങൾ എന്തനുവീന്നും വാസന വീശുമ്പോൾ മാമോദിസെനിക്കോർത്താൽ മുങ്ങാത്തൊരു നൗക നാഥ നിൻ കൃപ കാണണമേ ഞാനുദ്ധാനത്തിൽ ഹാലേ ലുയ്യ ഓ ഹാലേ ലുയ്യ മിനോലം വാദാ മിനോലം വൽ മീന മിന ഹാലേ ഏ ലുയ്യ വേർപാടിൻ വേളയിൽ ആത്മം മെയ്യോടു രാജീയോ എന്തുപകാരം എനിക്കേകും ധനസമ്പാദ്യങ്ങൾ വിധി നിലയത്തിൽ ചോദിക്കും സുഹൃതം ചെയ്തന്നാകിൽ ഫലമുളവായേനെ വാസസ്ഥലവും ധനവും ഞാൻ നുടമസ്താർക്കേകി ഭീകരസിംഹാസന സവിധം പോകും നേരൻ്റെ ഹാലി ളറിയിപ്പാൻ മുറിയോറാകെമേലുവാദാർദ്രതയാൽ നാഥാദേവാദാസന്നേഗണമേ പുണ്യം നിന്മഹിമോദയ നാൾ തന്നിൽ നിർത്തണമേ വലമായിവനെ രക്ഷിപ്പാൻ വന്നോൻ മശിക നിയൻ സങ്കേതം മിത്രം ചാവിരളിൽ പാതാളത്തിൻ നിൻ ശ്ലീപായാണൻ ദീപം എൻ വേർവാടാസന്നം ഞാൻ നിങ്ങളിൽ നിന്നിപ്പോൾ നീങ്ങും വേർപാടേകിയ ദൈവത്തെ ഓർത്തന്നെ ഓർപ്പീൻ നിങ്ങൾ വത്സലരെ ശാന്തിയാവാഴ്വിൻ താതന്മാരെ പ്രാർത്ഥിപ്പിൻ ഞാനിപ്പോൾ ദൈവം ചൊല്ലും സ്നാനം നോക്കി പോകുന്നു കേൾക്കുക ദേവ നിൻ ശരണേ നിദ്രയിലായോരാത്മത്തെ നിൻ കൃപ ശോഭിക്കും നാളിൽ നിർത്തണമേ വലമായിവനെ ആദ്രതയാൽ നാദാദേവാദാസന്നേഗണമേ പുണ്യം നിന്മഹിമോദയ നാൾ തന്നിൽ നിർത്തണമേ വലമായിവനെ മക്കളിലപ്പൻ കൃപ ചെയ്തതുപോലെ ഹല്ലേലൂയ ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും മരണമടഞ്ഞൊരു ദാസനെ നിൻ ജീവാസുരമതുണർത്തണമേ കബറിനുദ്യാനത്തിനായി സോമിൻ കാല കുറിയേലായി സോൻ നിന്നധികാരം താനേങ്ങും ശ്ലീപായാൽ ജീവിതരേകാ തൻപാൽമോ തിമൃതാർക്കേകാ പറയ്ക്കുമോ കബറിന്നേറ്റിടുന്നോനെ നിൻ പ്രേക്ഷകദാതനു മാമ്മലൻ റൂഹൈക്കും ഹല്ലേലൂയ മുറിയോറാകെ അനുഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുന്നവനെയും അനുകൂലത്തിൻ്റെ ദിവസത്തിൽ നിന്റെ സൃഷ്ടിപ്പിനെ പുത്തനാക്കി അനുകൂലമാക്കണമേ കർത്താവ് നിന്റെ ആശ്രയത്തെക്കുറിച്ച് മരിച്ച് നിന്റെ വരവിനായി നോക്കി പാർക്കുന്ന ഞങ്ങളുടെ മരിച്ചവരെ ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തണമേ അബ്രഹാമിൻ്റെ ഇസ്ഹാക്കിൻ്റെ യാക്കോബിൻ്റെ മടിൽ അവരെ പാർപ്പിക്കണമേ വന്നവനും വരുന്നവനും മരിച്ചവരെ അനുകൂലമാക്കുന്നവനുമായ വാഴ്ത്തപ്പെട്ടവനാകുന്നു എന്ന് അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ ഒരു മനുഷ്യായുസ് ഒരു ജഡീകമായ ജീവിതം മരണത്തോടുകൂടി അവസാനിക്കും എന്നുള്ളത് നമ്മളേവരും മനസ്സിലാക്കുന്നതായ ഒരു വലിയ സത്യമാണ്. ഈ മരണത്തോടുകൂടി എല്ലാം അവസാനിച്ചു എന്ന്
കരുതുന്നതായ കരുതിയിരുന്നതായ സമൂഹങ്ങളും സംഘടനകളും മതങ്ങളും വിശ്വാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ആ കാലഘട്ടത്തിൽ തന്നെ അതിലപ്പുറമായിട്ട് വീണ്ടും ഒരു ജീവിതമുണ്ട് എന്നുള്ളതും വിശ്വസിച്ചിരുന്നതായ മതങ്ങളും സംഘടനകളും സമൂഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ പ്രത്യാശ നൽകുവാൻ തക്ക വിധം വിശ്വാസം നമ്മളിൽ ഉറപ്പിക്കുവാൻ തക്ക വിധം ഇടയായ വലിയ സംഭവമാണ് കർത്താവ് യേശു മിശിഹ നമ്മളെ വീണ്ടെടുക്കുവാൻ തക്ക വിധം ഈ ലോകത്തിലേക്ക് കടന്നു വരികയും കഷ്ടതകളും ദണ്ഡനങ്ങളും ഏറ്റ് ക്രൂശ് മരണം ഏറ്റുവാങ്ങുകയും പാപത്തെ തൻ്റെ കാൽ ചുവട്ടിലാക്കുവാനും പാപത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുവാനും അതിൻ്റെ മറുവിലയായി തൻ്റെ രക്തത്തെ നൽകിക്കൊണ്ട് തൻ്റെ ഉയർപ്പ് മൂലം ലോകത്തിന് മുഴുവനും രക്ഷയും പ്രദാനം ചെയ്തതായ ആ വലിയ ദൗത്യം, ആ ദൗത്യം നമുക്ക് ഏവർക്കും പ്രത്യാശയും നല്ല ഉത്തമ ബോധ്യവും വിശ്വാസവും ലഭിക്കുന്നതായ വലിയ സംഭവമാണ്. അതിൽ വിശ്വസിക്കുകയും ഉറയ്ക്കുകയും ചെയ്ത് ഈ ലോക ജീവിതം എപ്പോൾ അവസാനിച്ചാലും അത് നമുക്ക് സമാധാനത്തിനുള്ളതായ വകയാക്കി തീർക്കുവാൻ തക്ക വിധം താൻ നമ്മളെ വീണ്ടുകൊള്ളുവാൻ തക്ക വിധം വീണ്ടെടുക്കുവാൻ തക്ക വിധം ഇടയാക്കിയതായ ആ സംഭവം, അത് നമ്മുടെ ജീവിതത്തിൻ്റെ തുടർന്നുള്ളതായ വിശ്വാസവും പ്രത്യാശയും ലഭിക്കുന്നതായ സമാധാനത്തിൻ്റെ ദൂതാകുന്നു. അത് കൈപ്പറ്റിയിരിക്കുന്നതായ, അതിൽ വിശ്വസിക്കുന്നതായ, അതിനെ പിന്തുടരുന്നതായ നമുക്ക് താൽക്കാലിക ജീവിതത്തിൽ നിന്ന് വിട്ടുമാറുന്നതായ ഒരു അവസ്ഥ മാത്രമാകുന്നു ഈ ജഡീക മരണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുവാനും, എന്നാൽ നിത്യമായ ജീവിതമാണ് നമുക്ക് എപ്പോഴും ആവശ്യവും അവശ്യവും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനുള്ളതായ ജീവിതം നമ്മൾ ജീവിക്കുമ്പോൾ ഇത് നഷ്ടമല്ല ലാഭമെന്ന് എണ്ണുവാൻ തക്ക വിധം പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായെപ്പോലെ നമുക്കും സാധ്യതമാകും. അതുകൊണ്ടാണ് അദ്ദേഹം പ്രസ്താവിച്ചത്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവും എന്ന്. മരണത്തെ ലാഭമെന്ന് കണ്ടതായ അപ്പോസ്തലനെ പോലെ നമുക്കും ഇത് ഗുണവും ലാഭവുമാക്കി തീർക്കുന്നതായ മറ്റൊരു അനുഭവമാകുന്നു എന്ന് തിരിച്ചറിയേണ്ടതായ വസ്തുതയാണ്. കർത്താവ് മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. തൻ്റെ ശരീരത്തിൽ തന്നെ നമ്മൾ ഓരോരുത്തരും മരിച്ചു, അടക്കപ്പെട്ടു, കർത്താവിനോട് കൂടെ എഴുന്നള്ളുവാൻ തക്ക വിധം മേഘദൂതന്മാരോടൊപ്പം താൻ വരുന്നതായ സന്ദർഭത്തിൽ എവിടെ നമ്മുടെ ശരീരത്തിൻ്റെ അംശങ്ങളൊക്കെ ചിതറിപ്പോയിട്ടുണ്ടോ, എവിടെയെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ, അവയെല്ലാം കൂടിച്ചേരുവാൻ തക്ക വിധം ഉള്ളതായ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ അതിനെല്ലാം കഴിവുണ്ട്. അതാണ് എസക്കിയേൽ പ്രവചനം 37 അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. അവിടെ അസ്ഥികളുടെ കൂമ്പാരമായിരുന്നു, പക്ഷേ ഓരോ അസ്ഥിയും ഓരോ ശരീരത്തിൻ്റെ ആ അതിനോട് ചേരുവാൻ തക്ക വിധം കർത്താവ് കൽപ്പിച്ചപ്പോൾ അത് സംഭവിച്ചു. അസ്ഥി മാത്രമല്ല, അതിന് മജ്ജയും മാംസവും തൊലിയും രൂപവും ഒക്കെ വരുവാൻ തക്ക വിധമിടയായി. കാറ്റ് ഊതുവാൻ തക്ക വിധം കൽപ്പിച്ചപ്പോൾ കാറ്റടിച്ചു, അത് ജീവനുള്ള ദേഹിയായി തീരുവാൻ തക്ക വിധമിടയായി. അതുതന്നെയാണ് നമുക്ക് ലാസറിൻ്റെ കല്ലറയിൽ കാണുവാൻ സാധിക്കുന്നത്. ചീഞ്ഞ് നാറിയതായ ശരീരത്തെ വിളിച്ച് എഴുന്നേൽപ്പിക്കുവാൻ തക്ക വിധം ദൈവത്തിൻ്റെ ശക്തി, ആ ശക്തിയിൽ വിശ്വാസമുള്ളവർക്ക് നമുക്ക് ഈ മരണം നമുക്ക് നഷ്ടമല്ല ലാഭമായി തീരുവാൻ തക്ക വിധം വലിയ ഒരു മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാൻ തക്ക വിധം നമ്മൾ ഓരോരുത്തരും നീങ്ങേണ്ടവരാകുന്നു. അതാണ് നമുക്ക് ഗർഭസ്ഥ ശിശുവിൻ്റെ അവസ്ഥയിൽ നിന്ന് ഈ ലോകത്തിലെ ജഡീക അവസ്ഥയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഗർഭസ്ഥ അവസ്ഥയിൽ കുഞ്ഞിന് കരച്ചിലാണ് ഇങ്ങോട്ട് വരുമ്പോൾ, പക്ഷേ ഇവിടെയോ നമ്മൾ സന്തോഷമാണ്. അതുപോലെ ഇവിടെ നിന്ന് പിരിയുമ്പോൾ നമ്മൾ സങ്കടപ്പെടുന്നു, പക്ഷേ
ഈ ചെന്നെത്തുന്ന ആത്മലോകത്തിൽ അവിടെ സന്തോഷത്തിൻ്റെ അനുഭവമായിരിക്കും. അവിടെ ദൈവത്തോടൊപ്പം വസിക്കുന്നതായ, ദൈവാരാധന കഴിക്കുന്നതായ ആ സമൂഹത്തോടൊപ്പം എപ്പോഴും നിരന്തരമായി സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നതായ അനുഭവത്തിലേക്കാണ്, പറദീസയുടെ അനുഭവത്തിലേക്കാണ് ഈ ദാസൻ കൂട്ടിച്ചേരുന്നത്. അതുകൊണ്ട് സകലം വാങ്ങിപ്പോയവരും ഉള്ളതായ ആ സ്ഥലത്ത് അവിടെ സമാധാനത്തോടുകൂടി സ്വസ്ഥതയോടുകൂടി ദൈവാരാധനയിൽ തുടരുവാനുള്ള കവിതം, ദൈവം ദേഹത്തിനായിട്ട് ഒരുക്കിയിരിക്കുന്നതായ വാസസ്ഥലത്ത് ചെന്നെത്തുവാനുള്ള കവിധം പ്രാർത്ഥനയോടുകൂടി നമുക്ക് യാത്രയയക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സമാധാനത്തോടുകൂടി ഇനിയും കർത്താവിൻ്റെ എഴുന്നള്ളത്തിൻ്റെ ആ ദിവസത്തിൽ നമുക്ക് ഇദ്ദേഹത്തെ ജീവനുള്ള ദേഹിയായി സജീവമായ അവസ്ഥയിൽ നമുക്ക് കാണാം എന്നുള്ളതായ ആ പ്രത്യാശയോടുകൂടി യാത്രയയക്കുവാൻ്റെ വിധമാണ് നമ്മൾ തയ്യാറെടുക്കേണ്ടതും. അങ്ങനെ ഈ പ്രിയദാസന് ഇനിയിപ്പം രോഗങ്ങളോ വേദനകളോ സങ്കടങ്ങളോ ദുഃഖങ്ങളോ ഒന്നും ഇല്ലാത്തതായ അവസ്ഥയിൽ ആത്മലോകത്തിൽ അവിടെ സന്തോഷചിത്തനായിട്ട് ഈ ദാസൻ പാർക്കുവാൻ പോകുന്നു. ആ ഒരു സമാധാനം നമ്മൾ കൈവരിക്കണം. ഇനി ഇദ്ദേഹത്തിന് ആവശ്യമായിരിക്കുന്നത് പ്രാർത്ഥനയാണ്. ഈ ശുശ്രൂഷകൾ തന്നെ പ്രാർത്ഥനകളാണ്. ഇത് ഈ ജഡത്തെ സംസ്കരിച്ച് ഇതേ അവസ്ഥയിൽ അത് സൂക്ഷിക്കുവാൻ തക്ക വിധമുള്ളതായ പ്രാർത്ഥനയോടുകൂടി ഇത് പിതാക്കന്മാരോടുകൂടി ചേരുവാൻ തക്ക വിധം പള്ളിയിലെ ശുശ്രൂഷകളും കഴിഞ്ഞ് സെമിത്തേരിയിൽ അടക്കം ചെയ്ത് അതിന് ധൂപമൊക്കെ വെച്ചുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി നമ്മൾ സൂക്ഷിക്കുന്നതായ അനുഭവം, ഇത് തലമുറകളായിട്ട് നമ്മൾ ചെയ്തു വരുന്നു. ഈ തലമുറകളായിട്ട് ചെയ്തുകൊണ്ട് വരുന്നത് എന്തിനെ എന്ന് ചോദിച്ചാൽ തൻ്റെ മഹത്വത്തിൽ അവനോടൊന്നിച്ച് മണവാട്ടിയായ സഭയെ താൻ കൂട്ടിച്ചേർക്കുമ്പോൾ അവിടെ നമ്മൾ ഓരോരുത്തരും ഉണ്ടാകണം എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ സഭ ഒരുമിച്ച് ദൈവത്തോടൊപ്പം ചേർന്ന് വലിയ സ്വർഗരാജ്യത്തിൻ്റെ അനുഭവം, ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ അനുഭവം, ആ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ പ്രാർത്ഥനയോടുകൂടി പ്രിയദാസിനെ നമുക്ക് യാത്രയയക്കാം. തിരുമൂലപുരന്മാർ, ബസേലിയോസ്മാർ, ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ഇടവകയുടേതായ എല്ലാ അനുശോചനവും പ്രത്യേകമായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനിയും അന്ത്യചുംബനം നൽകുവാൻ തക്ക വിധമാണ്. ജാതികളെപ്പോലെ വിലപിക്കുവാൻ തക്ക വിധം ഇടയാകാതെ നെറ്റിക്ക് മാത്രം ചുംബനം കൊടുക്കുക. അത് ഏറ്റവും വേണ്ടപ്പെട്ടവർ. ഈ കോവിഡ് കാലത്തിൻ്റെ പ്രയാസങ്ങൾ നിങ്ങൾക്ക് അറിയാം. അത് സൂക്ഷിച്ച് നിങ്ങൾ വേണ്ടപ്പെട്ടവർ, ഏറ്റവും വേണ്ടപ്പെട്ടവർ മാത്രം ചുംബനം നൽകുക. പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നത് വാഹനത്തിലായിരിക്കും. അത് വേണ്ടതായ ക്രമീകരണങ്ങൾ അതിൻ്റെ ചുമതലപ്പെട്ടവർ ചെയ്യേണ്ടതാണ്. വാഹനങ്ങളിൽ വന്നിരിക്കുന്നവർ നിരനിരയായിട്ട് ഈ ആംബുലൻസിന് മുമ്പായിട്ട് പള്ളിയിലേക്ക് പോകുവാൻ തക്ക വിധം ഇടയാകണം. കൂടുതൽ അംഗങ്ങൾ വരാതിരിക്കുന്നതും നന്നായിരിക്കും. 200 പേരിൽ കൂടുതലൊന്നും പള്ളിയിൽ വരുവാൻ പാടില്ല എന്നുള്ളതും കർശനമായ നിയമമാണല്ലോ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും സ്വയം നിയന്ത്രണത്തിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യവും സ്നേഹമായിട്ട് അറിയിക്കുന്നു. ഒരു സുഹൃത്ത് റോയിയുണ്ട്, അദ്ദേഹത്തിന് രണ്ട് വാക്ക് പറയണമെന്ന് ആവശ്യം പറയുന്നു. കർത്താവിൽ പ്രിയരെ, നമ്മുടെ പ്രിയങ്കരനായ അച്ചുകുഞ്ഞ് വ്യക്തിപരമായി എനിക്കൊരു സഹോദര തുല്യനായിട്ട് തന്നെയായിരുന്നു. എന്നും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന എന്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിലും എന്നോട് ഒരു വാക്ക് ആലോചിക്കുവാനായിട്ട് മനസ്സ് കാണിച്ചിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഓൾ കേരള മീറ്റ് മർച്ചൻ്റ് അസോസിയേഷൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അനാരോഗ്യ സമയത്ത് പോലും എന്ത് കാര്യങ്ങളൊക്കെ ഞാൻ വിളിച്ചാലും അദ്ദേഹം ഓടി വരുമായിരുന്നു. ഇപ്പോഴ് ദുഃഖാർത്ഥരായ കുടുംബങ്ങളോടൊപ്പം ഞാനും എൻ്റെ ഈ അസോസിയേഷനും പങ്കുചേരുകയാണ്. അദ്ദേഹത്തിൻ്റെ ദൈവം പ്രത്യാശയുടെ ലോകത്ത് നല്ല സ്ഥാനം കൊടുത്ത് കുടുംബത്തിന് പ്രത്യേകമായ സമാധാനം കൊടുക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് അസോസിയേഷൻ്റെ പേരിലുള്ള അനുശോചനം ഇവിടെ അറിയിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഏറ്റവും വേണ്ടപ്പെട്ടവർ ചുംബനം നൽകാവുന്നതാണ്. ബാക്കിയുള്ളവർ, വാഹനങ്ങളിൽ വന്നിരിക്കുന്നവർ, പള്ളിയിലേക്ക് പോകേണ്ട അത്യാവശ്യമുള്ളവർ പള്ളിയിലേക്ക് നീങ്ങാവുന്നതാണ്. Thank you.
അനുഗ്രഹം തേടി ദൈവത്തോട് തുറന്നിടാ. എത്തുന്നേ ഞാൻ എൻ നാഥന്റെ ചാരി കിട്ടെന്നൊപ്പമുണർന്നിടാ. കരയുന്നോ നിങ്ങൾ എന്തിനായി ഞാൻ സ്വന്ത ദേശത്ത് പോകുമ്പോ. കഴിയുന്നു യാത്ര ഇത്ര നാൾ കാത്ത അവനത്തിൽ ഞാനും ചെന്നിതാ. പോകുന്നേ ഞാൻ എൻ ഗൃഹം തേടി ദൈവത്തോട് തുറന്നിടാ. എത്തുന്നേ ഞാൻ നാഥന്റെ ചാരി കിട്ടെന്നൊപ്പമുണർന്നിടാ. എന്നൊപ്പമുണർന്നിടാൻ
Thank you.
കൂട്ടും നോർക്കാം
क्यों निष्टपाल नम्बेल सुरक्षित वे अगल पाली एलोर और मीटर अगल पाली मस्क वाई मूक अटयुन तक मस्क वाड़ी अटयुन तक अब मस्क धरचको अगल पाली एल निधम श्रद्धि मृतशरी वड़क वशत चेर निप अगर निक चेर निण इपत वन निक अल्प अगर निक धूवमीशान सौकर्य पर शुश्रूष आरंभ संगतिया
ഇവന്റെ യാത്രയ്ക്ക് നിന്റെ സഹായം പരസ്യമായി അയച്ചു കൊടുക്കണമേ. കൃപാപൂർണമായ വലങ്കി ഇവന് നീട്ടിക്കൊടുത്ത് രണ്ടാം മരണമാനിയിൽ നിന്നവനെ ഉദ്ധരിച്ചു കൊള്ളണമേ. അദൃശ്യമായ അതിന് ശക്തിയാൽ ഇവനെ സഹായിക്കണമേ. രാജുക്കളുടെ ഭയങ്കരമായ ഉളവിടത്തിൽ നിന്നവനെ രക്ഷിക്കണമേ. ഇവന്റെ പ്രമാണ ലംഘനങ്ങൾക്ക് തക്ക പോലെ ഇവനെ നീ വിധിക്കരുത്. തിരുസന്നിയിൽ സർവരും കുറ്റക്കാർ തന്നെയാണല്ലോ. കർത്താവേ, ഞങ്ങളുടെ സ്വാഭാവികമായ ദുർബലതയിൽ കരുവി തോന്നണമേ. ഞങ്ങളിൽ വിളിക്കപ്പെട്ടിരിക്കുന്നതായ തിരുനാമത്തെയും നിന്റെ മഹാകരുണയും ഞങ്ങൾ ഇവനിൽ ഓർക്കണമേ. ഞങ്ങളുടെ വർഗത്തിന് രക്ഷയ്ക്ക് വേണ്ടി ഉണ്ടായപുത്രന്റെ അനുഭവങ്ങൾ നിന്നോട് അപേക്ഷിക്കുമാറാക്കണമേ. നിന്റെ കൃപയും കരുണയും ഇവന്റെ മേലുദിക്കണമേ. ഇവൻ വിശ്വസിച്ചതായ ജയമുള്ള സീബായ് ഇവനെ വിശുദ്ധന്മാരുടെ സമൂഹത്തിൽ വസിപ്പിക്കുന്ന പ്രകാശ സ്തംഭമായി ഭവിക്കുമാറാകണമേ. ഞങ്ങളുടെ വംശശത്രുവായ സാത്താൻ തന്റെ ദുഷ്ടമായ ആഗ്രഹം നിറവേറാതെ ലജ്ജിച്ച ബോധക്കോണ്ണം നിന്റെ കരുണ ഇവനിൽ ഉണ്ടാകുമാറാകണമേ. കർത്താവേ, തിരുനാഭക്തന്മാർക്കുള്ളിലെത്തുന്നവരെ ഈ നിന്റെ ദാസനെ കോട്ടേനിയായും കാവൽക്കാരനും സായിമായിരിക്കണമേ. അവിടെ ആനന്ദമില്ലാത്തതായ മഹിമയിൽ ആനന്ദിക്കുമാറാകണമേ. അബ്രഹാമിന്റെ മടിയിൽ വിശ്രമിച്ചുകൊണ്ട് എല്ലാ ദുഃഖങ്ങളും ക്ലേശങ്ങളും കഷ്ടതകളും വിസ്മരിക്കുവാൻ ഇവനെ സംഗതിയാകണമേ. കർത്താവേ, നിന്റെ ആരാധകരായ ഞങ്ങളെല്ലാവരെയും ഇവയ്ക്കെല്ലാം യോഗ്യരാക്കി തീർക്കണമേ. വെടിപ്പുള്ളതും ആനന്ദകരവും ഭാവരഹിതമായ ജീവിതത്താൽ അന്ധകാരത്തിന്റെ ദുഷ്ടസേനകൾക്ക് വിധേയമാകാത്ത സമാധാനപരമായ നിര്യാണം ഞങ്ങൾ അനുഭവിക്കുവാൻ ഇടയാക്കണമേ. കർത്താവേ, കരുണാദൃഷ്ടിയാൽ ഞങ്ങളെ കടാക്ഷിച്ച് വിലപിച്ചിരിക്കുന്നവരെ ആശീർവദിക്കുകയും ദുഃഖിച്ചിരിക്കുന്നവരെ ധൈര്യപ്പെടുത്തുകയും പ്രാണമുതരായിരിക്കുന്നവർക്ക് മുഖപ്രസന്നത നൽകുകയും ചെയ്യണമേ. നിന്നെ സ്തുതിക്കുന്ന ഏവർക്കും ഏത് സ്ഥാനത്തും അവനും എന്റെ ആവശ്യാനുസരണം ശരണവും പ്രത്യാശയും ആയതുകൊണ്ട് അവരുടെ മുഖത്തു നിന്ന് കണ്ണുനീരും ദുഃഖവും നീക്കിക്കളയണമേ. ദൈവമേ, നിന്റെ മെഷിയായുള്ള പ്രത്യാശയും മുൻകൂട്ടി നിന്റെ അടുക്കളയൊക്കെ യാത്ര പുറപ്പെട്ടവരും ശ്രേഷ്ഠവും അനിയുമായ അവിടുത്തെ പ്രത്യക്ഷതയെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരുമായ ഞങ്ങളുടെ എല്ലാ മാതാപിതാക്കൾക്കും സഹോദരി സഹോദരന്മാർക്കും ഗുരുക്കന്മാർക്കും ഞങ്ങളെല്ലാവരെയും വഹിച്ചിരിക്കുന്ന നിന്റെ കൃപയാൽ ഭാഗ്യകരമായ ഭവനങ്ങളിൽ വിശുദ്ധന്മാരോടുകൂടിയുള്ള ആശ്വാസം നൽകണമേ. ആ പ്രത്യക്ഷതയെ ലജ്ജാരഹിതമായ പ്രസന്ന മുഖങ്ങളോടുകൂടെ എതിരേൽക്കുവാൻ ഞങ്ങളും കാത്തിരിക്കുന്നു. കർത്താവേ, മുൻകൂട്ടി നിർമ്മാവശ്യവരും ഇവിടെ അവശേഷിക്കുന്നവരുമായി രക്ഷിതരും അവിടുത്തെ കർത്തൃത്വത്തിൻ്റെ ദാസരുമായ ഞങ്ങളെല്ലാവരെയും ആദ്യമില്ലാത്ത നിന്റെ ആയത്തിൽ വന്ദ്യവും ഗ്രഹണാതീതമായ നിന്റെ നാമത്തെയും നിന്റെ ഏകപുത്രനെയും നിന്റെ പരിശുദ്ധരുമായ സ്തുതിച്ച് പോയിട്ടുവാൻ യോഗ്യരായി തീരണമേ. ദൈവത്തിൽ നിന്ന് വിവരങ്ങൾക്ക് ഒരിയാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിൽ എന്തോ നീക്കം കൈക്കൊള്ളുമാറാട്ടെ. മരണം പ്രാപിച്ചഴുകിപ്പോയോ ഞാൻ ലാസറിനെ കബറി ആഹ്വാനം ചെയ്ത കൽപ്പന പ്രകാരം ഇവിടെയുള്ള ജീവിതത്തിൽ നിന്ന് വിട്ടുമാറിയേക്കും. ഈ ദാസന്റെ ആത്മാവിന് വേണ്ടി നിന്നോട് അപേക്ഷിക്കുകയും ചെയ്യുന്നു. പിശാചുക്കളുടെ കഠിന ബന്ധനത്തിൽ നിന്നും അന്തരീക്ഷവാസികളും അദൃശ്യരുമായ ശത്രുക്കളുടെ അദൃശ്യഗണത്തിൽ നിന്ന് ഈ ദാസന്റെ ആത്മാവ് രക്ഷിക്കപ്പെടുമാറാകണമേൽ. ഞങ്ങളുടെ കർത്താവും നിത്യദൈവം ഈ ദാസന്റെ ആത്മാവ് യാത്ര ചെയ്ത് നിന്റെ വിശുദ്ധന്മാരുടെ ആലയങ്ങളിലും ജീവനുള്ളവരുടെ പട്ടണത്തിലും ചെന്നു ചേരുവാൻ ഞങ്ങളിലുള്ള നിന്റെ മഹാകരുണയാൽ സംഗതിയാക്കുകയും ചെയ്യണമേൽ. മോറാൻ വാലുഹാൻ ലവൽ മൃതരപ്പീപ്പോൻ തങ്കൽപ്പനപാലിച്ചോ വൈദേശോ വസ്ത്രം നൽകിയിടുമവനെ രാജ്യത്ത് തിരേൽപ്പാൻ അവർ മേഘങ്ങളിലേറി വരും. അവനാനന്ദത്തോടാർക്കും വന്ന് ൈക്കൊണ്ടിടുവിൻ കൽപ്പന കാത്തോ കായ് മുമ്പേ ദാസൻ കരുതിടുമാരാജ്യേരിൽ നിന്നും മാശിഹാദൻ ഭൂഷ്മായേ ചോരേ മൃതരെ വഴി നിങ്ങൾ
പ്രത്യാഷേധം പ്രാപിപ്പിൻ. ഉയിരോടെഴുന്നേൽക്കും നിങ്ങൾക്കേടെ ഏതും തീണ്ടേടാതെ കല്ലറയിന്നും പറദീസ പോകാൻ നിങ്ങൾ കരുതൻ ആശിച്ചിടുന്നേവാനിൻ കാകളനാദത്താൽ മൃതരെല്ലാരും എഴുന്നേൽക്കും. താൽക്കാലികമാമീകാത്രം നിത്യ അതേ പ്രാപിച്ചിടും. തനുവഴി നിൽക്കും കേടില്ലാതുത്ഥാനത്തിൻ വന്നാളിൽ വസിക്കട്ടേ നയച്ചിട്ടാവിൽ തിരുണിൽ മാലന്മാരിൽ വീട്ടി അജീവപ്പാലി നീരാമതി ലോകങ്ങളിൽ വരുന്നോരിൽ നിന്നഭയത്തിൽ നീന്തിരാമദാസീഴോക്കിട്ടവകാശം നൽ ഈടേണം ശാശ്വത സുസ്ഥിര രാജ്യത്തിൽ മൃദനാം ദാസന്നുത്ഥാനം ദിവസം വേദനയിൽ ദിവസം കടുവേദന ദിവസം കടു ദിവസം നാദാ നൽകണമായി ഒരുപോലെ മൃതി നുകരണമെന്നാൽ യൗവനമൃതി കഹിപ്പാൽ കഠിനതരം നാദാ നൽകണമാശ്വാസമൃതി മുന്നറിവന്നെ സത്തരമേക്കുകയാലിവനുദാനത്തിൽ നൽകണമാശ്വാസിക്കാസേഹിതനുതകീടാവം നിപി വചനം ക്രിയാൽ നിറവേറി ഗുണനാഥാ ചെയ്യുക. മറ്റോർക്കായി കഷ്ടപ്പെടുവാനും നാശകനാമൃതിയെ ചൊല്ലിക്കരയാനോ ബാധിതയുണ്ടേവനോ. എന്നെല്ലാം സ്തോത്രം കർത്താവേ, നിന്നാൽ മുതർവ്യരും സ്വർഗം നേടിയിടും സ്തോത്രം പാടിയിടും. ആദാം നിജമക്കൾ കേറിയ കാസാമീയത്തിനും പാലം ചെയ്യുവാനാദാമി ആത്മജരത് മുറയായി കൈമാറി. പരിശുദ്ധനായ പൗലോസ് ലീഗ കൊരിന്ത്യർ കൃതിയ ഒന്നാം ലേഖനത്തിൽ നിന്നും ആഹായി പറയുമോ? അനുഗ്രഹങ്ങളും നീക്കുണ്ടായിരിക്കട്ടെ. നീതിയോടെ ഹൃദയത്തെ ഉണർത്തുവീൻ, നിങ്ങൾ പാപം ചെയ്യരുത്. ചില ആളുകൾ ദൈവത്തെ കുറിച്ചുള്ള അറിവ് ഇല്ലാതിരിക്കുന്നു. നിങ്ങളെ ലജ്ജിപ്പിക്കുവാനായിട്ടാകുന്നു ഞാൻ പറയുന്നത്. നിങ്ങളിൽ ഒരുവൻ മരിച്ചവരെങ്ങനെ പുനരുദ്ധാനം ചെയ്യുമെന്നും ഏത് ശരീരത്തോടുകൂടി വരുമെന്നും ചോദിച്ചേക്കാം. പോഷാ, നീ വിതയ്ക്കുന്ന വിത്ത് ക്ഷയിക്കുന്നില്ല എങ്കിൽ മുളയ്ക്കുന്നില്ല. നീ വിതയ്ക്കുന്നത് ഉണ്ടാകുവാൻ പോകുന്ന ശരീരമല്ല, ഗോതമ്പിൻ്റെയോ യവത്തിൻ്റെയോ മറ്റേതെങ്കിലും ധാന്യത്തിൻ്റെയോ വെറും മണി മാത്രം. എന്നാൽ ദൈവം തൻ്റെ ഇഷ്ടമനുസരിച്ച് ഓരോ വിത്തിനും അതിൻ്റെതായ ശരീരം നൽകുന്നു. എല്ലാ ശരീരവും ഒന്നുപോലെയല്ല. മനുഷ്യൻ്റെ ശരീരം ഒന്ന്, മൃഗങ്ങളുടെ ശരീരം മറ്റൊന്ന്, പക്ഷികളുടെ ശരീരം വേറൊന്ന്, മത്സ്യങ്ങളുടെ ശരീരം വേറൊന്ന്, സ്വർഗീയ ശരീരങ്ങളുണ്ട്, ഭൗമിക ശരീരങ്ങളുമുണ്ട്. എന്നാൽ സ്വർഗീയരുടെ തേജസ് തേജസ് ഒന്ന്, ഭൗമിയുടെ തേജസ് മറ്റൊന്ന്, സൂര്യൻ്റെ തേജസ് ഒന്ന്, ചന്ദ്രൻ്റെ തേജസ് മറ്റൊന്ന്, നക്ഷത്രങ്ങളുടെ തേജസ് വേറൊന്ന്. നക്ഷത്രങ്ങൾ തമ്മിലും തേജസ്സിൽ വ്യത്യാസമുണ്ട്. അപ്രകാരം തന്നെയാകുന്നു മനുഷ്യരുടെ പുനരുദ്ധാനവും. നക്ഷത്രയിൽ വിതയ്ക്കപ്പെടുന്നു, അനുശ്രതയിൽ ഉദ്ധാനം ചെയ്യുന്നു, ഹീനമായി വിതയ്ക്കപ്പെടുന്നു. ബൗദ്ധത്തോടെ ഉദ്ധാനം ചെയ്യുന്നു, ബലഹീനതയോടെ വിതയ്ക്കപ്പെടുന്നു, ബലിഷ്ഠതയോടെ ഉദ്ധാനം ചെയ്യുന്നു. ഭൗതിക ശരീരം വിതയ്ക്കപ്പെടുന്നു, ആത്മീയ ശരീരം ഉദ്ധാനം ചെയ്യുന്നു. ഭൗതിക ശരീരമുണ്ടെങ്കിൽ ആത്മീയ ശരീരമുണ്ട്. ആദ്യ മനുഷ്യനായ ആദാൻ ജീവനുള്ളവനായിത്തീർന്നെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ഒടുക്കത്തെ ആദാൻ ജീവിപ്പിക്കുന്ന ആത്മാവുമായി. എന്നാൽ ആദ്യ ആത്മീയനല്ല ഭൂമിയിൽ എത്രയുണ്ടായത്. ആദ്യ മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മണ്ണുകൊണ്ടാക്കപ്പെട്ടവനും രണ്ടാമത്തെ മനുഷ്യൻ സ്വർഗീയനായ കർത്താവുമാകുന്നു. ഭൂമിയിൽ നിന്നുള്ളവരെങ്ങനെ ഇരിക്കുന്നുവോ അങ്ങനെ തന്നെ ഭൗമികരും, സ്വർഗത്തിൽ നിന്നുള്ളവരെ എങ്ങനെയാ അങ്ങനെ തന്നെ ഇരിക്കും സ്വർഗീയരും. ഭൂമികൻ്റെ ആദരിച്ചും നന്ദരിച്ചതുപോലെ തന്നെ ഈ സ്വർഗീയൻ്റെ ആദരിച്ചും നന്ദരിക്കും. എന്നാൽ എൻ്റെ സഹോദരന്മാരെ, ജഡരംഗങ്ങൾ സ്വർഗരാജ്യം അറിയിക്കുവാനുള്ളതല്ല, നശ്വരമായത് അനുശ്ചിതയെ അറിയിക്കുന്നതല്ലെന്നും ഞാൻ പറയുന്നു. ഇതാ ഞാനൊരു രഹസ്യം നിങ്ങളോട് പറയുന്നു.
നാം എല്ലാവരും നിദ്ര പ്രാപിക്കുക. എല്ലാ അവസാന കാകള ഊതുമ്പോൾ കണ്ണിമിക്കുക. അത്ര വേഗത്തിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. മരിച്ചവർ അക്ഷയമായി പുനരുദ്ധാനം ചെയ്യുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. എന്നാൽ നശ്വരമായത് അനശ്വരതയും ഹൃദ്യമായത് അമൃതതയും ധരിക്കുവാൻ പോകുന്നു. പെട്ടിടണമേ അടിയാങ്ങനെ ഏറും കൃപയാലിവരെ പേട്ടിക്കൂയ ഇപ്രകാരം പറഞ്ഞു, ഞാൻ സത്യമായും സത്യമായും നിങ്ങളോട് പറയുന്നു, പിതാവ് ചെയ്യുന്നതായി കാണുന്നതല്ലാതെ പുത്രന് സ്വന്തമായി ഒന്നും ചെയ്യുവാൻ കഴിയില്ല. എന്തെന്നാൽ പിതാവ് ചെയ്യുന്നവയെ അപ്രകാരം തന്നെ പുത്രനും ചെയ്യുന്നു. പിതാവ് തന്റെ പുത്രനെ സ്നേഹിക്കുകയും താൻ ചെയ്യുന്നതെല്ലാം അവനെ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. നിങ്ങൾ അത്ഭുതപ്പെടുവാനായിട്ട് അവയിലുപരിയായിട്ടുള്ള പ്രവൃത്തികളെയും അവനെ കാണിച്ചു കൊടുക്കുന്നു. പിതാവ് മരിച്ചവരെ ഉദ്ധരിച്ച് ജീവിപ്പിക്കുന്ന പോലെ തന്നെ പുത്രനും തനിക്ക് ഇഷ്ടപ്പെടുന്നവരെ ജീവിപ്പിക്കുന്നു. പിതാവിനെയും ബഹുമാനിക്കുന്ന പോലെ എല്ലാവരും പുത്രനെയും ബഹുമാനിക്കാനായിട്ട് പിതാവ് ഒരുവനും വിധി നൽകാതെ ഞാവിധിയെല്ലാം പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. പുത്രനെ ബഹുമാനിക്കാത്തവനെ പിതാവിനെയും ബഹുമാനിക്കുന്നില്ല. ഞാൻ സത്യമായും സത്യമായും നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേട്ട് ന്യായിച്ചവന് വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. അവൻ ഞാൻ വിശ്വാസത്തിൽ ഉൾപ്പെടാതെ മരണം വിട്ട് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. ഞാൻ സത്യമായും സത്യമായും നിങ്ങളോട് പറയുന്നു, വാങ്ങിപ്പോയവർ ദൈവപുത്രന്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന സമയം വരുന്നു. അത് ഇപ്പോൾ തന്നെയും ആവുന്നു. എന്തെന്നാൽ പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ള പ്രകാരം പുത്രനും തന്നിൽ തന്നെ ജീവനുണ്ടായിരിക്കണ്ടക്കോണ്ണം വരം കൊടുത്തിട്ടുണ്ട്. ന്യായവിധി കൂടി നടത്തുവാൻ അവനെ അധികാരപ്പെടുത്തിയിരിക്കുന്നു. എന്തെന്നാൽ അവൻ മനുഷ്യപുത്രനാകുന്നു. ചൗക്കലറിൽ ചെയ്യുന്നവരെല്ലാവരും അവന്റെ ശബ്ദം കേട്ട് നന്മ ചെയ്തവർ ജീവന് വേണ്ടിയും തിന്മ ചെയ്തവർ ദണ്ഡവിധിക്ക് വേണ്ടിയും പുനരുദ്ധാനം ചെയ്യുന്ന സമയം വരുന്നു. ഇതിൽ നിങ്ങൾ അത്ഭുതപ്പെടേണ്ട എന്ന് താൻ കൽപ്പിച്ച അരുളി ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും സമൃദ്ധി ഉണ്ടായിരിക്കട്ടെ. ജീവന്റെയും മരണത്തിന്റെയും മേലധികാരമുള്ളവനും മരണത്തിന്റെയും വിയോഗത്തിന്റെയും ഇളയവനും ആത്മാക്കളുടെയും സർവ ജനങ്ങളുടെയും രാജാവുമായ മെസ്സിയ തമ്പുരാനെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞാൻ തന്നെ പുനരുദ്ധാനം ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവനുണ്ട്. അവൻ ന്യായവിധി ഉൾപ്പെടാതെ മരണത്തിന്റെ ജീവനിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്ന് അല്ലി ചെയ്തിന വിശ്വ തമ്പുരാനെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. മരിക്കുന്നവന്റെയും മരണഗതി കാലിൽ തുടങ്ങി തലവരെ എത്തുന്നതിനിടയ്ക്ക് അവന്റെ മനസ്സ് അനുതാപത്തിലേക്ക് തീർത്തപ്പെട്ടിരിക്കണമെന്ന് ജ്ഞാനസമ്പൂർണമായ തന്റെ മനുഷ്യാവതാരത്തിൽ കൽപ്പിച്ച് ക്രമീകരിച്ചനായ വിശ്വ തമ്പുരാനെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങൾ നിന്നെ രണ്ടാമത്തെ വരവിൽ നിന്റെ എതിരെ എതിരെ പുറപ്പെടുകയും സകല പരിശുദ്ധന്മാരും ഒന്നിച്ച് നിന്നെ നിന്റെ പിതാവിനെയും പരിശുദ്ധ രൂഹായം സ്തുതിക്കുകയും ചെയ്യത്തക്കണം. സന്തോഷപ്പെടുന്ന നിന്റെ പുനരുദ്ധാരന്റെ പ്രകാശ രക്ഷകളാൽ ഞങ്ങളെല്ലാവരുടെ ആത്മാക്കളെ പ്രസവിപ്പിക്കണമേ. നാം മൂന്നോ പ്രാവശ്യം
സഹായവനായിട്ടുകൊടുക്കണമേ. ഇവന്റെ മനുഷ്യരത്തിൽ വീഴ്ത്തപ്പെടുന്ന ഐത്താരം മുഖാന്തരം അയാറിൽ പതിയിരുന്ന് മനുഷ്യാത്മാക്കളുമായി പോരാട്ടം നടത്തുന്ന പ്രതികൂല സൈന്യങ്ങളിൽ നിന്നും ശത്രുവിന്റെ പാളയത്തിൽ നിന്നും ഇവൻ രക്ഷപ്പെടുമാറാകണമേ. പ്രകാശഭവനങ്ങൾ വിശുദ്ധന്മാരോടുകൂടി ആനന്ദത്തിലേക്ക് ഞാൻ നീക്കുകയും ചെയ്യണമേ. ഇവൻ സന്തോഷത്തോടും ആനന്ദത്തോടും കൂടി നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധവും സഹായിക്കും പുതിയും സ്തോത്രവും വരേറ്റുകയും ചെയ്യുമാറാകണമേ. ഓശോ പ്രയത്നങ്ങളിൽ നിന്നുള്ള വിശ്രമത്തിനും യുദ്ധങ്ങളിൽ നിന്നുള്ള സംരക്ഷണത്തിനും പരിശുദ്ധന്മാരോട് കൂടിയുള്ള ആനന്ദത്തിനുമായി പിതാവിന്റെയും തന്റെയും ജീവനുള്ള പരിശുദ്ധരുടെ നാമത്തിൽ നിത്യജീവന് വേണ്ടി തൈലം ഒഴിക്കപ്പെടുന്നു. മധുരവായോ കാതീശ്വരായ മണലേക്ക് തന്നെ തിരുവേരും വീണ്ടും നവീകരിച്ചും ചെയ്യും എന്നരളി ചെയ്ത കർത്താവേ ഇതാ നിറവേറിയിരിക്കുന്നു. സ്വീകരണം ഞാൻ നേടാനർത്ഥിപ്പേക്കും ശ്ലോമോ നൽകിടുവേ നോർക്കിൻ പ്രിയരെ എന്നെ പ്രാർത്ഥനയിൽ ീതം പാടും നമ്മുടെ ജീവൻ പ്രാണപ്രദേവാനന്ദ്രമുഖമാർന്നല്ലോ ീതത്തോടൊത്തു ഞങ്ങളുടെ ക്ഷണവുമേ കുസ്തുതി പാർക്കുമോ എല്ലാ കാലത്തും എല്ലാ സമയത്തും ഒരുങ്ങനെ ഭൂമി സമാധാന നിരപ്പോ മനുഷ്യർക്കുള്ള സ്വർണ്ണമുണ്ടായിരിക്കട്ടെ. സുരശുക്കളുടെ പിതാവ് സ്വർഗീയ രാജാവ് സൃഷ്ടാമാക്കിയ ദൈവമായ കർത്താവേ നിന്നെയും യേശുമിശിഹായ യോത്തനാം ദൈവമായ കർത്താവേ വിശുദ്ധ റൂഹായുടെ നിന്നെ നിന്റെ സ്ത്രീയുടെ വലുപ്പത്തെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ ഭാഗത്തെ വഹിക്കുന്നതിന് വൈദ്യനുള്ളവേ നിന്റെ ജവിയായി ഞങ്ങളുടെ അപേക്ഷ കൊള്ളണമേ. നീ മാത്രം പരിശുദ്ധനാകുന്നു, നീ മാത്രം പിതാവായ ദൈവത്തിന് മോഹത്തിന് നിത്യമായ കർത്തവ്യമുള്ളവനാകുന്നു. ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ സർവശക്തിയായ നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു, നിന്റെ ദിനാമോഹത്തോടെ നേകമാന്തി പ്രാബല്യമുള്ളവനാകുന്നു. ഞങ്ങളുടെ മംഗളരെ നീ അടയ്ക്കരുതേ കർത്താവേ, ഞങ്ങൾ പാവിടാങ്ങളേറ്റ് പറയുന്നു. കർത്താവേ മണ്ണത്താ ഞങ്ങളുടെ മണ്ണം വാങ്ങുവാനായിട്ട് നിന്റെ സ്നേഹം നിന്റെ സ്ഥാനത്ത് നിങ്ങളുടെ പക്കലേക്ക് ഇറക്കി ഞങ്ങളോട് തന്നെ ചെയ്യണമേ. കാണപ്പെടുന്നവയും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യദൈവത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു. സ്വരലോകമേ പിതാവിന്റെ പ്രകാശത്തിനുള്ള പ്രകാശം സത്യ സത്യദൈവവും വ്യഞ്ജനം സൃഷ്ടയില്ലാത്തവനും സാരാശത്തെ പിതാവിനോടെ സമത്തോളനും സ്വലോകം മോഹൻ നിർമ്മിച്ചവനും മനുഷ്യ ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി തിരുമേന സഹപ്രകാശ സുഖത്തിൽ നിന്നിറങ്ങി അറിയാമെന്ന് ശരീരത്തെ മനുഷ്യനായി ഉദ്യോഗസ്ഥയില്ലാത്ത ദിവസങ്ങളിൽ ഞാൻ എന്റെ ഉച്ചതറയ്ക്കപ്പെട്ട് കഷ്ടം അനുഭവിച്ച് മെച്ചിയടക്കപ്പെട്ട് മൂന്നാം ദിവസം എന്റെ സുഖത്തിലേക്ക് കടയേറി തന്റെ പിതാവിനും തന്റെ വലിയ മതത്തോടെ ഇനിയും പരിപാലിക്കുന്നതിനും ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദേവാലയത്തിനുള്ളിൽ വെച്ചുള്ളതായ ശുശ്രൂഷകൾ ഇവിടെ പൂർണ്ണമാക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും മൃതശരീരം പിതാക്കന്മാരോടുകൂടി ചേരുവാൻ തക്ക വിധം സെമിത്തേരിയിൽ തയ്യാറാക്കിയിരിക്കുന്നതായ കല്ലറയിൽ സംസ്കരിക്കുവാൻ തക്ക വിധം കൊണ്ടുപോകേണ്ടതാണ്. ഈ ശുശ്രൂഷയ്ക്ക് പ്രധാന കാർമ്മ്യത്വം വഹിച്ചതായ ബഹുമാനപ്പെട്ട ശ്രീയമ്പി വർഗീസിനോടുള്ളതായ നന്ദി സ്നേഹവും ആദരവും അറിയിക്കട്ടെ. കടന്നു വന്ന ഭവനത്തിലും ആശുപത്രിയിലും ഒക്കെ വന്ന് കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു, കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുവാൻ തക്ക വിധം സഹായിച്ചു. ഇടവക ജനങ്ങൾ, കമ്മിറ്റി അംഗങ്ങൾ, പ്രാർത്ഥനാ കൂട്ടായ്മകൾ ഒക്കെ ഈ കുടുംബത്തോട് കാണിച്ചതായ സ്നേഹത്തിനായിട്ട് നിങ്ങളേവരോടുമുള്ളതായ പ്രത്യേക നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. വിവിധ സാമൂഹിക രാഷ്ട്രീയ സംഘടനാ നേതാക്കൾ, പ്രത്യേകിച്ച് നീറ്റ് അസോസിയേഷൻ്റെ ചുമതലപ്പെട്ടവരൊക്കെ വന്ന് വേണ്ടതായ എല്ലാ കാര്യങ്ങളും അനുശോചനം അറിയിക്കുകയും ക്രമീകരണങ്ങൾ ചെയ്യുകയും ചെയ്തു. ഏവരോടുമുള്ളതായ പ്രത്യേക നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. ഇനിയും ഈ പ്രിയദാസന് ആവശ്യമുള്ളത് പ്രാർത്ഥനയുടെ മാത്രമാണ് എന്ന് ഞാൻ ഓർപ്പിക്കുകയുണ്ടായല്ലോ. 40 ദിവസത്തേക്ക് ഭവനത്തിലുള്ളവർക്ക് നോയമ്പായിരിക്കും. അതുപോലെ തന്നെ ഗ്രാമപ്രാർത്ഥനകളിൽ പ്രിയദാസനെ നിങ്ങളേവരും ഓർത്ത് പ്രാർത്ഥിക്കണം എന്നുള്ള കാര്യവും പ്രത്യേകമായിട്ട് അറിയിക്കുകയും ചെയ്യുന്നു. Thank you.
സഹോദരങ്ങളെ പരസ്പരം ആശംസിക്കുകയും അന്യോന്യം ധൈര്യപ്പെടുത്തുകയും മരിച്ചവരുടെ സംസ്കാര നീതീകരണം പ്രാപിക്കുകയും മൃതനിൽ നിന്ന് കരുണ പിൻവലിക്കരുത് ബിരുദഭവനത്തിൽ പോകുന്ന വിലാഭവനത്തിൽ പോകുന്നതാണെന്ന കൽപ്പനയനുസരിച്ച് വിശുദ്ധ സഭയുടെ പ്രജകൾ എന്ന നിലയിൽ ഇപ്പോൾ നിങ്ങൾ വന്ന ദൈവികമായ തിരുവെഴുത്ത് നിർവഹിച്ചിരിക്കുന്നു. ഇന്ന് തമ്പുരാൻ നിങ്ങളുടെ സഹായത്തിന് വന്ന് നിങ്ങൾക്ക് സമാധാനവും ശാന്തിയും നൽകട്ടെ. ഇന്ന് തമ്പുരാൻ ഭരണത്തിൽ നിർവഹിച്ചിരിക്കുന്ന ദാസനും ആരാധകനുമായ ഇവിടെ കൃപയോട് ആശ്വസിപ്പിക്കുമാറാകണമേ. നമ്മുടെ ഈ കൂട്ടത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരുണ എന്ന് വന്നേ കണ്ടോകളിലും ഉണ്ടായിരിക്കുകയും ചെയ്യുമാറാകണമേ. ആകാശവും ഭൂമിയും സൃഷ്ടി കർത്താവിനാൽ നിങ്ങളെ അവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു.
ഈ ശവസംസ്കാര ശുശ്രൂഷയിൽ ഞങ്ങളോട് സംബന്ധിച്ച നിങ്ങളെ ജീവൻ തമ്പുരാൻ വാഴ്ത്തി നൽകി വരാട്ടെ. ഈ മാർത്താവ് നിങ്ങളെയും നിങ്ങളുടെ വിശ്വാസികളെ വാങ്ങിപ്പോയവർക്ക് പാപപരിഹാരം നൽകട്ടെ. ദാവപുത്രനും പരിശുദ്ധരൂഹായുമായുള്ളവരെ ഒരു ഹീരോഗ്രൂഹമായ പ്രാർത്ഥനകൾ ഭഗവാനിൻ്റെ സിംഹാസത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ടു അംഗീകരിക്കപ്പെട്ടുമായി തീരുമാറാകണമേ. അപോരോഹോ ശോഭ
Yeah.